स्फुदादि वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सकृचादं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्णकरुणा सिन्धु दीनबन्धु जगत्पति गोपीश गोपिकान्ता राधाकान्ता नमस्तुते तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्ति नित्यानन्दमहं नौमि सर्वानन्दकरं परं हरिनामकृतं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्य नाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन् नामिनि नमस्ते सारस्वते देवे गौरवाणि प्रचारिणे विशेषा शून्यवादी पाश्चात्यदेशधारिणे जय श्रीकृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। प्रभुपाद की जय गुरुराज की जय निताय गौर प्रेमानंद की जय। जय कृष्ण। देहबन्धु मत्सङ्गिन् मद्गुरु मन्मादना मन्निष्ठारकमद्भाग्या मदानन्दा नमोऽस्तुते। ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय। ശ്രീമദ് ഭാഗവതം പഞ്ചമ സ്കന്ധം 17-ാം അധ്യായം ശ്ലോകം 15. അപ്പോ നാളെയാണ് ഏകാദശി. ഇപ്പൊ പലർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ വെച്ചത്. ഓക്കെ. ശാസ്ത്രങ്ങൾ പറയുന്നത് പ്രകാരമാണ്. എന്താണ് ഇസ്കോണുകാർക്ക് മാത്രം ഇങ്ങനെ ചോദിക്കണ്ടായി ക്ലിയർ ആക്കാൻ വെച്ചിട്ടാണ്. ഓക്കെ, ഇതിൽ പറയും. ഒരു ഹരിഭക്തി വിലാസത്തിൽ പറയുന്നതാണ് സനാതന ഗോസ്വാമി എഴുതിയിട്ടുള്ളത്. അദ്ദേഹം പല ഗ്രന്ഥങ്ങളുടെ ഗരുഡ പുരാണം, സ്കന്ദ പുരാണം അങ്ങനെയുള്ളവർ നിന്നൊക്കെ എടുത്തിട്ടുള്ള കാര്യങ്ങളാണ് ഹരിഭക്തി വിലാസം എന്ന് പറയുന്നത്. ഓരോ വിഷയങ്ങളെ കുറിച്ചിട്ടും, ഏകാദശിയെ കുറിച്ചിട്ട്, ഭഗവാന് നിവേദ്യങ്ങൾ ഓഫർ ചെയ്യുന്നതിനെ കുറിച്ചിട്ട്, അങ്ങനെ വിഗ്രഹാരാധനയെ കുറിച്ച്, അങ്ങനെ ഓരോ വിഷയങ്ങളെ കുറിച്ചിട്ടും നൂറുകണക്കിന് ശ്ലോകങ്ങളുള്ള ഒരു ഗ്രന്ഥമാണ്. അതിന് വിലാസങ്ങൾ എന്ന് പറയും. ഹരിഭക്തി വിലാസം. ഓരോ ഇത്രാമത്തെ വിലാസം, ഒന്നാം ശ്ലോകം, രണ്ടാം ശ്ലോകം എന്ന് പറയുന്ന പോലെ. അപ്പൊ ഹരിഭക്തി വിലാസത്തിൽ പറയുന്നത് ഇതൊക്കെയാണോ? ഹരിഭക്തി വിലാസം 13,440 പറയുന്നത് ഇത് പത്മപുരാണത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. പത്മപുരാണത്തില് ഭഗവാൻ പറയുന്ന കാര്യങ്ങളാണ് സനാതന ഗോസ്വാമി. ഓരോ പുരാണങ്ങളിലും വെച്ചിട്ട്, എല്ലാ പുരാണങ്ങളും നമ്മൾക്ക് പഠിക്കുക വളരെ പ്രയാസമാണല്ലേ. അപ്പൊ ഓരോ പുരാണങ്ങളിലും ഓരോ വിഷയങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങള് ക്രോഡീകരിച്ചുകൊണ്ട് ഹരിഭക്തി വിലാസം എന്നുള്ള ഒരു ഗ്രന്ഥം ഉണ്ടാക്കിയിട്ടുണ്ട് ശ്രീ സനാതന ഗോസ്വാമി. സനാതന ഗോസ്വാമി ഭഗവാന്റെ നിത്യലീലുള്ള മഞ്ചരിയാണ്. ഇപ്പൊ ഹരിഭക്തി വിലാസം ഓരോന്നും സ്കന്ദപുരാണം,
ഗരുഡ പുരാണം, അങ്ങനെ അനേക പുരാണങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുന്നത് ഇതിന്റെ താഴെയൊക്കെ കാണാം. സ്കന്ദ പുരാണത്തിൽ പറയുന്നത്. അപ്പോ ഓരോ കാര്യങ്ങൾ അങ്ങനെ സ്വന്തം അഭിപ്രായമല്ല, ഓരോ പുരാണങ്ങളിലും ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്, മഹാദേവൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇവിടെ ഹരിഭക്തി വിലാസം 13,440 പറയുന്നു, പത്മപുരാണത്തിൽ ഭഗവാൻ പറയുന്ന കാര്യങ്ങളാണ്. യഥാരജസ്വല സംഘം അന്യായം വൃചിതം സദാ തഥാ ദശമി സമയുക്തം മദ്ദീനം വൈഷ്ണവൈർ നരഹ്യ. It has always been forbidden to have conception with a lady passing through menstruation. Similarly, on my own day, one should never observe fast when it is mixed with the Dashami day. Okay, and മലയാളം എന്ന് പറയുന്നത് ഒരു സ്ത്രീ രജസ്വലയാവുന്ന പറഞ്ഞാല് അശുദ്ധമായിട്ടുള്ള അവസ്ഥയിൽ, അല്ലെ, അങ്ങനെയുള്ള സമയത്ത് ഗർഭിണിയാവുന്നത് പോലെയാണ് ദശമി തിഥിയിൽ വരുന്ന ഏകാദശി അനുഷ്ഠിക്കുന്നത് എന്ന് ഭഗവാൻ എടുത്തു. ഞാൻ പറഞ്ഞതോ പ്രഭുപാദർ പറഞ്ഞതോ സനാതന ഗോസ്വാമി പറഞ്ഞതോ അല്ല, പത്മപുരാണത്തിൽ ഭഗവാൻ പറയുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ പറയുന്നത് ഒരു സ്ത്രീ രജസ്വലയായിരിക്കുമ്പോൾ ആവുന്നത് പോലെയാണ്, അല്ലെ, അപ്പൊ ആ ഗർഭിണി ആവുന്നതിനൊരു സമയമുണ്ട്. അല്ലാതെ അങ്ങനെ അശുദ്ധമായിട്ടുള്ള അവസ്ഥയിൽ ഗർഭിണി ആവില്ല, അല്ലെ. അപ്പൊ അതുപോലെയാണിത്. ദശമി തിഥിയിൽ ഏകാദശി തിഥിയും തുടങ്ങുമ്പോൾ, ദശമി ദിവസം തന്നെ ഏകാദശി തിഥിയും തുടങ്ങുമ്പോൾ അത് അശുദ്ധമായിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ ദിവസം വ്രതം എടുക്കരുത് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അല്ലാതെ ഇത് ഇസ്കോണുകാരുടെ നിയമമോ പ്രഭുപാദരുടെ നിയമമോ അല്ലെ ഭാഗവതം ക്ലാസ് എടുക്കുന്ന പ്രഭുവിന്റെ നിയമമോ ഒന്നുമല്ല. അപ്പൊ ഇതിൽ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. വിശ്വസിക്കുന്നതിനെ കുറിച്ചിട്ടും പറയുന്നു അടുത്ത ശ്ലോകത്തിലെ. ശാസ്ത്രങ്ങള് വിശ്വസിക്കുന്നതിനെ കുറിച്ചിട്ട് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. ജാഗരേ പത്മനാഭാഷ്യ പുരാണം വദതേ തുയാ ജന്മകോടി സുഹൃതം പാപം ദഹ്ദേ തുളരസിപത്. ഹരിഭക്തി വിലാസം 13,530 പറയുന്നതാണ്. സ്കന്ദപുരാണത്തിൽ നിന്നുള്ള വരികളാണിവ. എന്താണെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, ഈ ഭഗവാനെ സംബന്ധിച്ചുള്ള ശാസ്ത്രങ്ങൾ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് പറഞ്ഞിട്ടുള്ള ഈ ശാസ്ത്രങ്ങള് ആരാണോ വിശ്വസിക്കുന്നത്, ഇതാരാണോ പഠിക്കുന്നത്, ഇത് ഫോളോ ചെയ്യുന്നത്, അവരുടെ എല്ലാ പാപങ്ങളും ഇല്ലാതായിത്തീരുന്നു. ഒരു പഞ്ഞി, അല്ലെ, ഒരു പരുത്തി തീയിൽ കത്തിച്ചാമ്പലാവുന്ന പോലെ, ചാരമായിത്തീരുന്നത് പോലെ എല്ലാ പാപങ്ങളും ഇല്ലാതായിത്തീരുന്നു. ഈ പുരാണങ്ങളൊക്കെ ഒന്നുകിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ മഹാദേവൻ പറഞ്ഞിട്ടുള്ളത്, അല്ലെ ബ്രഹ്മാവ്, അങ്ങനെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് പറഞ്ഞിട്ടുള്ളതാണ് ഈ പുരാണങ്ങളൊക്കെ തന്നെ. അപ്പൊ ഈ പുരാണങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ പാലിക്കുകയും അത് പഠിക്കുകയും ചെയ്യുന്നവരുടെ എല്ലാ പാപങ്ങളും ഇല്ലാതായിത്തീരുന്നു. ഒരു പരുത്തി, ഒരു കോട്ടൺ, ഒരു അഗ്നി ചാമ്പലാക്കുന്ന പോലെ, ചാരമാക്കുന്നത് പോലെ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാത്തവർക്ക് വിശ്വസിക്കാം, അല്ലെ. ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? ഈ ശാസ്ത്രങ്ങളെ വിശ്വസിക്കാത്തവരെ അധപ്പതിച്ചു പോകുമെന്ന് ഭഗവാൻ തന്നെ പറയും. ഓക്കെ, അപ്പൊ ഇത് ഇസ്കോണുകാരുടെ നിയമമല്ല, അത് ഞാൻ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പലരും എനിക്ക് പേഴ്സണലി തന്നെ ചോദിക്കുകയുണ്ടായി. അപ്പൊ പലരും ചോദിക്കുന്നത് എന്താണ് ഇസ്കോണുകാർക്ക് മാത്രം നാളെ ഏകാദശി, ഇന്നെന്താണ്? അപ്പോ ദശമി ടച്ചുള്ള, ഇന്നലെ എന്തായിരുന്നു തിഥി? ഇന്നലെ നവമി ആയിരുന്നു തിഥി.
ഇന്ന് ദശമിയാണ്. അപ്പൊ ദശമി ദിവസം തന്നെ ഏകാദശിയും വരുന്നത്. അപ്പൊ അത് അശുദ്ധമായിട്ടുള്ളതാണ്. ആ തിഥി വ്രതം എടുക്കുന്നവർക്ക് എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ശാസ്ത്രങ്ങളിൽ പറയുന്നു. അപ്പോൾ അതിന് തൊട്ടടുത്ത ദിവസം അത് അതിന്റെ വ്രതം ആചരിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഓരോരോ സമ്പ്രദായങ്ങൾക്ക് ഓരോ രീതിയിലായിരിക്കും. അപ്പൊ അത് ഓരോരോ ആൾക്കാർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫോളോ ചെയ്യാം. അപ്പൊ ഇസ്കോണിലെ ആൾക്കാർ ഫോളോ ചെയ്യുന്നത് ഇസ്കോണിൻ്റെതായിട്ടുള്ള നിയമമല്ല, ഇസ്കോണിലെ ഡിവോട്ടീസ് ഫോളോ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഇനി ക്ലാസ്സിലേക്ക് കിടക്കാം. അപ്പൊ അത് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ക്ലിയർ ആക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഏകാദശിക്കും ഇതുപോലെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു അല്ലെ? അതും ദശമി ടച്ചുള്ള ഏകാദശി ആയിരുന്നു. ഓക്കെ, അപ്പൊ ഈ വർഷത്തെ ഏകാദശി അവസാനത്തെ ഏകാദശിയാണ്. അപ്പൊ അത് നാളെ എടുക്കുക. പറയുന്നത് വേറെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറയുന്നത് ഗരുഡ പുരാണത്തിൽ പറയുന്നത് നമ്മള് എടുത്തിട്ടുള്ള അങ്ങനെ നമ്മള് ആ 10ാമത്തെ ദശമി ഇതിൽ വരുന്ന ഏകാദശി എടുക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ആ ഏകാദശിയുടെ ഒക്കെ പുണ്യങ്ങൾ ഇല്ലാതായി തീരുമെന്ന് പറയും. ഓക്കെ, ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഓക്കെ, ഇന്നലെ നമ്മൾ 14 ശ്ലോകങ്ങൾ എടുത്തു. 15ാമത്തെ ശ്ലോകം നോക്കാം. സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇളാവൃതേതു ഭഗവാൻ ഭവ ഏക ഏവ പുമാനഹന്യസ്തത്രാപരോ നിർവിശതി ഭവാന്യഃ ശാപനിമിത്തജ്ഞോ യത് പ്രവിശ്യേത സ്ത്രീഭാവസ്തത്പശ്ചാത് പശ്യാമി. ഇളാവൃതേതു ഭഗവാൻ ഭവ ഏക ഏവ പുമാനഹന്യസ്തത്രാപരോ നിർവിശതി ഭവാന്യഃ ശാമനിമിത്തജ്ഞോ യത് പ്രവേശ്യതഃ സ്ത്രീഭാവസ്തത്പശ്ചാത് പശ്യാമി. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇളാവൃതേതു ഭഗവാൻ ഭവ ഏക ഏവ ഇളാവൃതേതു ഭഗവാൻ ഭവ ഏക ഏവ പുമാനഹന്യസ്തത്രാപരോ നിർവിശതി ഭവാന്യ. ശാപനിമിത്തജ്ഞോ യത് പ്രവിശ്യേതഃ സ്ത്രീഭാവസ്തത്പശ്ചാത് പശ്യാമി. ഇളാവൃതേതു ഭഗവാൻ ഭവ ഏക ഏവ പുമാനഹന്യസ്തത്രാപരോ നിർവിശതി ഭവാന്യഃ ശാപനിമിത്തജ്ഞോ യത് പ്രവിശ്യേതഃ സ്ത്രീഭാവസ്തത്പശ്ചാത് പശ്യാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. ഓക്കെ, മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇളാവൃതേതു ഭഗവാൻ ഭവ ഏക ഏവ പുമാനഹ്യന്യസ്തത്രാപരോ നിർവിശതി ഭവാന്യ ശാപനിമിത്തജ്ഞോ യത് പ്രവേക്ഷത സ്ത്രീഭാവസ്തത്പശ്ചാത് വക്ഷ്യാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
इलावृते तु भगवान् भव एक एव पुमान्नह्यन्नस्तत्र परो निर्विशति भवान्याः शापनिमित्तज्ञो यत्प्रवेशेदः स्त्रीभावस्तत्पश्चात् पश्यामि। हरे कृष्णा प्रभु जी। हरे कृष्ण। वत्सला जी माता जी चलिए। हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। इलावृते तु भगवान् भव एक एव पुमान्यन्यस्तत्रापरो निर्विशति भवान्याः शापनिमित्तज्ञो यत्प्रवेक्ष्यतः स्त्रीभावस्तत्पश्चात् वक्ष्यामि। हरे कृष्णा प्रभु जी। हरे कृष्ण। निर्मला माता जी हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। इलावृते तु भगवान् भव एक एव पुमान्यन्यस्तत्रापरो निर्विशति भवान्याः शापनिमित्तज्ञो यत्प्रवेश्येद स्त्रीभावस्तत्पश्चात् वक्ष्यामि। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। पंकजाक्ष माता जी चलिए। हरे हरे कृष्णा। कृष्ण प्रभु जी प्रणाम। प्रणाम। चलिए। ओम नमो भगवते वासुदेवाय। इलावृते तु भगवान् भव एक एव पुमान्नहन्यस्तत्र परो निर्विशति भवान्यः शापनिमित्तज्ञो यत्प्रविश्यतः पश्चात् वश्यामि। हरे कृष्ण प्रभु जी। हरे कृष्ण। रामानंद प्रभु हरे कृष्ण। हरे प्रभु जी। ओम हरे नमो कृष्ण। भगवते वासुदेवाय। इलावृते तु भगवान् भव एक एव पुमान्यन्यस्तत्रापरो निर्विशति भवान्यः शापनिमित्तज्ञो यत्प्रविश्यतः श्रीभवस्तत्पश्चात् वक्ष्यामि। हरे कृष्ण प्रभु जी। हरे कृष्ण। सीतारामनुनि माता जी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। इलावृते तु भगवान् भव एक एव तत्र परो निर्वसति भवान्या शापानिमित्तज्ञो यत्प्रवेश्यत स्त्रीभावस्तत्पश्चात् वक्ष्यामि। हरे कृष्ण प्रभु जी। हरे कृष्ण। तंगमणि माता जी चलिए। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। इलावृते तु भगवान् एव एक एव पुमान्यन्यस्तत्रापरो निर्विशति भवान्याः शापनिमित्तज्ञो यत्प्रवेक्ष्यतः स्त्रीभावस्तत्पश्चात् वक्ष्यामि। हरे कृष्णा। हरे कृष्ण। अनिता माता जी चलिए। हरे कृष्ण। वत्सला माता जी चलिए। हरे कृष्ण। कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। इलावृते तु भगवान् भव एक एव पुमान्यन्यस्तत्र परो निर्विशति भवान्या शापानिमित्तज्ञो यत्प्रवेश्यता श्रीभावस्तत्पश्चात् वक्ष्यामि। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो अनिता हरे माता जी कृष्णा प्रभु चलिए। जी। हाँ चलिए। हरे कृष्ण। ओम नमो भगवते वासुदेवाय। इलावृते तु भगवान् भव एक एव पुमान्यन्यस्तत्र परो निर्विशति भवान्या शापनिमित्तज्ञो यत्प्रवेक्ष्यत श्रीभावस्तत्पश्चात् वक्ष्यामि। हरे कृष्णा प्रभु जी। हरे कृष्ण। वसुंधरा माता जी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। कृष्ण। ओम नमो भगवते वासुदेवाय। इलावृते तु भगवान् भव एक एव पुमान्ना न हि अन्यस्तत्रापरो निर्विशति भवान्याः शापनिमित्तज्ञो यत्प्रवेश्यतः श्रीभावस्तत्पश्चात् वक्ष्यामि। हरे कृष्णा प्रभु जी। हरे कृष्ण।
ഉഷ നായർ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇളാവൃതേ തു ഭഗവാൻ ഭവയേക ഏവ പുമാനഹന്യസ്തത്ര പരോ നിർവസി ഭവാന്യാഹ ശാപനിമിത്തജ്ഞോ യത്പ്രവേക്ഷ്യത സ്ത്രീഭാവസ്തത്പശ്ചാത് വക്ഷ്യാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി ബഷീർ ദേവദാസ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇളാവൃതേ തു ഭഗവാൻ ഭവേക ഏവ പുമാന്നഹന്യസ്തത്ര പരോ നിർവസതി ഭവാന്യാഹ ശാപനിമിത്തജ്ഞോ യത് പ്രവിശ്യേത സ്ത്രീഭാവസ്തത്പശ്ചാത് വക്ഷ്യാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ വിജയമ്മ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇളാവൃതേ തു ഭഗവാൻ ഭവയേക ഏവ പുമാന ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓ നമോ ഭഗവതേ വാസുദേവായ. ഇളാവൃതേ തു ഭഗവാൻ ഭവയേക ഏവ പുമാനഹന്യസ്തത്ര പരോ നിർവിശതി ഭവാന്യഃ ശാപനിമിത്തജ്ഞോ യത് പ്രവേശ്യത സ്ത്രീഭാവസ്തത്പശ്ചാത് വക്ഷ്യാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ വിജയശ്രീ കൃഷ്ണ മാതാജി പ്രഭുജി. ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇളാവൃതേ തു ഭഗവാൻ ഭവയേക ഏവ പുമാനഹന്യസ്തത്ര പരോ നിർവിശതി ഭവാന്യ ശാപനിമിത്തജ്ഞോ യത് പ്രവേക്ഷ്യതാഃ സ്ത്രീഭാവസ്തത്പശ്ചാത് വക്ഷ്യാമി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇളാവൃതേ തു ഭഗവാൻ ഭവയേക ഏവ പുമാനഹന്യസ്തത്ര പരോ നിർവിശത്തി ഭവാന്യ ശാപനിമിത്തജ്ഞോ യത് പ്രവേശ്യത സ്ത്രീഭാവസ്തത്പശ്ചാത് വക്ഷ്യാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ബാബാപ്രദേ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇളാവൃതേ തു ഭഗവാൻ ഭവയേക ഏവ പുമാനാഹന്യസ്തത്ര പരോ നിർവിശദീ ഭവന്യ ശാപനിമിത്തജ്ഞോ യത് പ്രവേക്ഷ്യതഃ ശ്രീഭാവനസ്തത്പശ്ചാത് വക്ഷ്യാമി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതേ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഇളാവൃതേ തു ഭഗവാൻ ഭവ ഏക ഏവ പുമാന്യഹന്യസ്തത്ര പരോ നിർവിശതി ഭവാന്യാഹ ശാപനിമിത്തജ്ഞോ യത് പ്രവേക്ഷ്യത സ്ത്രീഭാവസ്തത്പശ്ചാത് വക്ഷ്യാമി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഡോക്ടർ ശ്രീരഞ്ജിനി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇളാവൃതേ തു ഭഗവാൻ ഭവയേക ഏവ പുമാനഹന്യസ്തത്ര നിർവിശതി ഭവാന്യശാപനിമിത്തജ്ഞോ യത് പ്രവേക്ഷ്യത സ്ത്രീഭാവതത്പശ്ചാത് വക്ഷ്യാമി. ഓം തത്സദിതി. ഹരി ഓം തത്സത്. ഹരി കൃഷ്ണ. ഗീതാശ്രീ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇളാവൃതേ തു ഭഗവാൻ ഭവയേക ഏവ പുമാന്യഹന്യസ്തത്ര പരോ നിർവിശതി ഭവാന്യ ശാപനിമിത്തജ്ഞോ യത് പ്രവേക്ഷ്യതഃ സ്ത്രീഭാവസ്തത്പശ്ചാത് വക്ഷ്യാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുജാജി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു.
ഓം നമോ ഭഗവതേ വാസുദേവായ ഇളാവൃതേ തു ഭഗവാൻ ഭവയേക ഏവ പുമാന്നഹന്യസ്തത്രാപരോ നിർവിശതി ഭവാന്യാഃ ശാപനിമിത്തജ്ഞോ യത് പ്രവേക്ഷ്യതഃ സ്ത്രീഭാവസ്തത്പശ്ചാത് വക്ഷ്യാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനം ഭാഗം നോക്കാം. വേഗമൊന്നും ഇല്ലാതുകൊണ്ടാണ്. ഓക്കെ, പ്രവർത്തനം ഭക്തിവേദാന്ത സാംസ്കൃതിക പ്രഭുപാദിച്ച് ശുകദേവ ഗോസ്വാമി തുടർന്നു. ഇളാവൃത വർഷം എന്ന് അറിയപ്പെടുന്ന ഭൂപ്രദേശത്തെ ഏക പുരുഷൻ അതിശക്തനായ ദേവൻ മഹാദേവനാണ്. ആ ഭൂമിയിൽ ഏതെങ്കിലും ഒരു പുരുഷൻ പ്രവേശിക്കുന്നത് മഹാദേവന്റെ പത്നി ദുർഗാദേവിക്ക് ഇഷ്ടമല്ല. ഏതെങ്കിലും ഒരു വിഡ്ഢി അതിന് തുനിഞ്ഞാൽ അവൻ തൽക്ഷണം അവനെ ശപിച്ച് സ്ത്രീയാക്കും. ഇത് ഞാൻ പിന്നീട് വിശദീകരിക്കാം. ശ്രീമദ് ഭാഗവതത്തിന്റെ 9-ാം സ്കന്ധം 16-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ഭവാനീനാഥേ ശ്രീഗണാർബുദ സഹസ്രൈരവത്യുമാനോ ഭഗവതശ്ചതുർമുഖമൂർത്തേർമഹാപുരുഷസ്യ തുരീയാം താമസീം മൂർത്തിം പ്രകൃതിമാത്മനഃ സംഘർഷ്ണ സംജ്ഞാമാത്മസമാധിരൂപേണ സന്നിധാവൈത്യദ വിഗൃണൻ ഉപധാവതി ഭവാനിനാഥേ സ്ത്രീഗണാർബുദസഹസ്രൈരവരുദ്യമാനോ ഭഗവതശ്ചതുർമൂർത്തേർമഹാപുരുഷസ്യ തുരീയാം താമസീം മൂർത്തിം പ്രകൃതിമാത്മനഃ സംഘർഷണ സംചാമാത്മസമാധിരൂപേണ സന്നിധാവൈത്യദ വിഗൃണൻ ഉപധാവതി. ഇളാവൃത വർഷത്തിൽ മഹാദേവൻ അദ്ദേഹത്തിന്റെ മന്ത്രി കൂടിയായ പത്നി ദുർഗാദേവിയുടെ 10,000 ദശലക്ഷം പരിചാരകമാത സദാ ചുറ്റപ്പെട്ടിരിക്കും. പരമോന്നതനായ ഭഗവാന്റെ ചതുർവിസ്തരണങ്ങൾ വാസുദേവൻ, പ്രത്യുപ്നൻ, അനിരുദ്ധൻ, സംഘർഷണൻ എന്നീ ക്രമത്തിലാണ്. 4-ാമത്തെ വിസ്തരണമായ സംഘർഷണൻ തീർച്ചയായും അതീന്ദ്രിയനാണെങ്കിലും ഭൗതിക ലോകത്തിലെ തന്റെ വിനാശകാരമായ പ്രവർത്തനങ്ങളാൽ അദ്ദേഹം തമോ ഗുണത്തിലാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം താമസി, ഭഗവാന്റെ തമോ ഗുണരൂപം എന്നറിയപ്പെടുന്നു. തന്റെ അസ്തിത്വത്തിന്റെ യഥാർത്ഥ കാരണം സംഘർഷനാണെന്നറിയാവുന്ന മഹാദേവൻ താഴെ പറയുന്ന മന്ത്രങ്ങളാൽ അദ്ദേഹത്തെ സമാധിയിൽ ധ്യാനിക്കുന്നു. ഭാവാർത്ഥ ഭക്തിവേദാന്ത സാംസ്കൃതിക പ്രഭുപാദ. മഹാദേവൻ ധ്യാന നിമഗ്നായിരിക്കുന്ന ഒരു ചിത്രം നമ്മൾ കാണാറുണ്ട്. മഹാദേവൻ സംഘർഷണ ഭഗവാനെ സദാ സമാധിയിൽ ധ്യാനിക്കുന്നതായി ഈ ശ്ലോകം വിശദീകരിക്കുന്നു. ഭൗതിക ലോകത്തിന്റെ സംഹാരത്തിന്റെ ചുമതല മഹാദേവനാണ്. ബ്രഹ്മദേവൻ ഭൗതിക ലോകത്തെ സൃഷ്ടിക്കുകയും വിഷ്ണു ഭഗവാൻ സംരക്ഷിക്കുകയും മഹാദേവൻ സംഹരിക്കുകയും ചെയ്തു. സംഹാരം തമോ ഗുണത്തിലാകിയാൽ മഹാദേവനും അദ്ദേഹത്തിന്റെ ആരാധമൂർത്തിയായ സംഘർഷനും താമസി എന്ന് വിളിക്കപ്പെടുന്നു. തമോ ഗുണത്തിന്റെ അവതാരമാണ് മഹാദേവൻ. അദ്ദേഹവും സംഘർഷനും എല്ലായ്പ്പോഴും ഉണർവിലും അതീന്ദ്രിയയിലും സ്ഥിതി ചെയ്യുന്നതിനാൽ ഇരുവർക്കും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ സത്വരജസ് തമസ് ഒന്നും തന്നെ ചെയ്യാനില്ലെങ്കിലും അവരുടെ കർമ്മങ്ങൾ അവരെ തമോ ഗുണവുമായി ബന്ധിപ്പിക്കുന്നത് കൊണ്ടാണ് അവർ താമസികളാണെന്ന് വിളിക്കപ്പെടുന്നത്. പതിനേഴാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീ ഭഗവാനുവാച. ഓം നമോ ഭഗവതേ മഹാപുരുഷായ സർവഗുണസംഖ്യാനായ അനന്തായ അവ്യക്തായ നമ ഇതി. ശ്രീ ഭഗവാനുവാച. ഓം നമോ ഭഗവതേ മഹാപുരുഷായ സർവഗുണസംഖ്യാനായ അനന്തായ അവ്യക്തായ നമ ഇതി. ഇവിടെ തെറ്റിദ്ധരിക്കേണ്ട, ശ്രീ ഭഗവാൻ തന്നെ എന്തിനാ ഓം നമോ, ഭഗവാനല്ല മഹാദേവനാണ്. ചിലപ്പോഴൊക്കെ മഹാദേവനെയും ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യാറുണ്ടെന്ന് നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ സന്ദേശങ്ങൾ അതുപോലെ അനുസരിക്കുന്നത് കൊണ്ട്, ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതേപടി അനുസരിക്കുമ്പോഴേ ചിലപ്പോഴൊക്കെ ബ്രഹ്മാവിനെയും മഹാദേവനെയും ഒക്കെ ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യാറുണ്ട്. എന്നാൽ അവരൊന്നും തന്നെ ഭഗവാനല്ല. ഭഗവാൻ അല്ലെ ഏകലേ ഈശ്വര കൃഷ്ണ ആരസഭ. ഭഗവാൻ എന്ന് പറയുന്നത് കൃഷ്ണൻ മാത്രമാണ് അല്ലെ. യഥേച്ഛാംശ കലാപം സ കൃഷ്ണസ്തു ഭഗവാൻ. എങ്കിലും
ഇവരെ അഭിസംബോധന ചെയ്യാറുണ്ട് ബഹുമാന സൂചകമായിട്ട് ചിലപ്പോഴൊക്കെ എന്ന് നമ്മൾ നേരത്തെ പഠിക്കുന്നുണ്ട് അല്ലെ. ഇവിടെ മഹാദേവനാണ് പറയുന്നത്, അതുകൊണ്ട് അത് തെറ്റിദ്ധരിക്കണ്ട, ഭഗവാനാണെന്നുള്ള കാര്യം. വിവർത്തനത്തിൽ പറയുന്നു, പരമശക്തനായ മഹാദേവൻ പറയുന്നു, അല്ലയോ പരമദിയോതപുരുഷനായ ഭഗവാനെ, സംകൃഷ്ണ ഭഗവാനായുള്ള അങ്ങയുടെ വിസ്തരണത്തിന് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ. എല്ലാ അതീന്ദ്രിയ ഗുണങ്ങളുടെയും സംഭരണിയാണ് അങ്ങ്. അവിടുന്ന് അപരിമേയനാണെങ്കിലും അഭക്തർക്ക് അവ്യക്തനായി തുടരുന്നു. ഇവിടെ ഭഗവാൻ സംകൃഷ്ണ ഭഗവാനെയാണ് മഹാദേവൻ ആരാധിക്കുന്നത്. അല്ലെ, മഹാദേവന്റെ കയ്യിൽ ജപമാലയൊക്കെ പിടിച്ചിട്ട് ചിത്രം കണ്ടിട്ടുണ്ടാവും എല്ലായിടത്തും അല്ലെ. എന്താണ്, ഒരിക്കലും തന്റെ നാമം തന്നെ ആരും ചൊല്ലൂല അല്ലെ. അപ്പോ ആരതാണ്? ഭഗവാന്റെ നാമമാണ്. സംകൃഷ്ണ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് സംകൃഷ്ണ ഭഗവാന്റെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. 18ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. പിന്നെ പിക്ചർ ഇതില് ചെറുപ്പമൊക്കെ ഉണ്ടാവാറുണ്ട്. ഓക്കെ, ഇതിലുണ്ട് പിക്ചർ. ചിത്രം 9. മഹാദേവന് രാവണ വർഷത്തിൽ സംകർഷണ ഭഗവാനെ ധ്യാനിച്ചിരിക്കുമ്പോൾ 1000 കോടിയോളം എണ്ണം വരുന്ന ദുർഗാദേവിയുടെ സേവികമാർ അദ്ദേഹത്തിന് ചുറ്റിനും കൂടി മഹാദേവന്റെ പരിചരണത്തിൽ ഏർപ്പെടുന്നു. ഇവിടെ പിക്ചർ ഇവിടെയുണ്ട് ശ്രീമദ് ഭാഗവത്തിൽ. സംകൃഷ്ണ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് 18ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. എന്താണ് പറയുന്നത്? ഓം നമോ ഭഗവതേ വാസുദേവായ വചേ ഭജന്യാരണപാദ പങ്കജം ഭഗസ്യ കൃഷ്ണസ്യ പരംപരായണം ഭക്തേഷളം ഭാവിതഭൂതഭാവനം ഭവാപഹം ത്വാം ഭവഭാവമീശ്വരം. എല്ലാവരും അൺമ്യൂട്ട് ചെയ്യുന്നില്ല, നിങ്ങൾ ചൊല്ലിക്കോളൂ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകം. മഹാദേവൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭജേ ഭജന്യാരണപാദ പങ്കജം ഭഗസ്യ കൃഷ്ണസ്യ പരംപരായണം ഭക്തേഷലം ഭാവിതഭൂതഭാവനം ഭവാപഹം ത്വാം ഭവഭാവമീശ്വരം. അല്ലയോ എന്റെ ഭഗവാനെ, ആരാധ്യാർഹനായ വ്യക്തി അങ്ങ് മാത്രമാകുന്നു. കാരണം അങ്ങ് പരമദിവ്യോത പുരുഷനായ ഭഗവാനും എല്ലാ ഐശ്വര്യങ്ങളുടെയും സംഭരണിയുമാകും. വിവിധ രൂപങ്ങളിൽ പ്രത്യക്ഷനായി ഭക്തന്മാരെ സംതൃപ്തരാക്കുന്ന അങ്ങയുടെ സുരക്ഷിതമായ പങ്കജപാദങ്ങൾ മാത്രമാണ് ഭക്തന്മാരുടെ സംരക്ഷണത്തിന്റെ ഉറവിടം. അല്ലയോ ഭഗവാനെ, അവിടുത്തെ ഭക്തന്മാരെ ഭൗതികാസ്ത്രത്തിന്റെ കുരുക്കുകളിൽ നിന്നും മോചിപ്പിക്കുന്നു. അഭക്തർ എങ്ങനെ തന്നെ ആയാലും അവിടുത്തെ ഇച്ഛയാൽ ഭൗതികാസ്ത്രത്തിന്റെ കുരുക്കുകളിൽ തുടരുന്നു. ദയവായി എന്നെ അങ്ങയുടെ ശാശ്വത സേവകനായി സ്വീകരിക്കണേ. ധാരാളം ആൾക്കാർ ശിവന്റെ ഭക്തന്മാരൊക്കെ പറയുന്ന കേൾക്കാം അല്ലെ. ശിവനാണ് ഭഗവാൻ, കൃഷ്ണനും മറ്റുള്ളവരൊക്കെ മഹാദേവന്റെ കീഴിലാണ്. അവർക്ക് ഈ പ്രാർത്ഥന നമുക്ക് പറഞ്ഞു കൊടുക്കാം. ശ്രീമദ് ഭാഗവതം 5, 17, 18, 5-ാം സ്കന്ധം 17-ാം അധ്യായം 18-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അല്ലയോ എന്റെ ഭഗവാനെ, ആരാധ്യർഹനായ വ്യക്തി അങ്ങ് മാത്രമാകുന്നു. കാരണം അങ്ങ് പരമദിവ്യോത പുരുഷനായ ഭഗവാനും എല്ലാ ഐശ്വര്യങ്ങളുടെയും സംഭരണിയാവുന്നത് മഹാദേവൻ. ഭക്തന്മാരെ എപ്പോഴും സംരക്ഷിക്കുന്നു അങ്ങ്. ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു ഭക്തന്മാരെ. എന്നാൽ ഭഗവാനെ മറന്നു ജീവിക്കുന്നവരെ, അഭക്തരെ എങ്ങനെ തന്നെയായാലും അവിടുത്തെ ഇച്ഛയാൽ ഇവിടെ തന്നെ ഭൗതിക ലോകത്തിൽ തന്നെ കുടുക്കിയിടുന്നു. മഹാദേവൻ പറയുന്നു, ദയവായി എന്നെ അങ്ങയുടെ ശാശ്വത സേവകനായി സ്വീകരിക്കണമേ. നമ്മൾ നേരത്തെ പഠിച്ചു, വൈഷ്ണവാനാം യഥാശം. ഏറ്റവും വലിയ വൈഷ്ണവൻ എന്ന് പറയുന്നത് മഹാദേവൻ. ആ മഹാദേവൻ പ്രാർത്ഥിക്കുന്ന എന്താണ്? എന്നെയും അങ്ങയുടെ ശാശ്വത സേവകനായി സ്വീകരിക്കണം അല്ലെ. ഭഗവാൻ സേവനങ്ങൾ ചെയ്യുന്നു. വൃന്ദാവനത്തിൽ മഹാദേവൻ, വൃന്ദാവനത്തിൽ പോയിട്ടുള്ളവർ കണ്ടിട്ടുണ്ടാവും, ഗോപീശ്വർ മഹാദേവ്. അവിടെ പോയിട്ട് ഒരു ഗോപിയുടെ വേഷമൊക്കെ ധരിച്ചുകൊണ്ട് ചന്ദ്രകലയൊക്കെ കാണാം. എന്നാൽ ഒരു ഗോപിയെ പോലെ
ഷോളൊക്കെ പുതച്ചുകൊണ്ട് മാലയും കമ്മലും ഇതൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്ന മഹാദേവന്റെ മനോഹരമായിട്ടൊരു നമ്മൾ ആ രീതിയെ കുറിച്ചൊക്കെ നേരത്തെ ചർച്ച ചെയ്തതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പൊ അവിടെ സേവനങ്ങൾ ചെയ്യുന്ന വൃന്ദാവനത്തിന്റെ കാവൽക്കാരനായിട്ട് മഹാദേവൻ അവിടെ സേവനങ്ങൾ ചെയ്യും. 19ാമത്തെ ശ്ലോകം. നയസ്യ മായാ ഗുണചിത്തവൃത്തിഭിർ നിരീക്ഷതോ ഹ്യണ്യപി ദൃഷ്ടിരജ്യതേ ഈശോ യഥാ നോ അജിതമന്യുരംഹസാം കസ്തം ന മന്യേത ജിഗീഷുരാത്മനഃ. നയസ്യ മായാ ഗുണചിത്രവൃത്തിഭിർ നിരീക്ഷതോ ഹ്യണ്യപി ദൃഷ്ടിരജ്യതേ ഈശോ യഥാ നോ അജിതമന്യുരംഹസാം കസ്തം ന മന്യേത ജിഗീഷുരാത്മനഃ. നമ്മുടെ കോപത്തിന്റെ ശക്തിയെ നിയന്ത്രിക്കുവാൻ നമുക്ക് കഴിയില്ല. അതുമൂലം ഭൗതിക കാര്യങ്ങൾ വീക്ഷിക്കുമ്പോൾ നമുക്ക് അവയിലുള്ള ആകർഷണ വികർഷണങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്നില്ല. പക്ഷെ പരമോന്നതനായ ഭഗവാൻ ഒരിക്കലും ഈ രീതിയിൽ ബാധിതനാകുന്നില്ല. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് വേണ്ടി ഭൗതിക കാര്യങ്ങളെ കടാക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം അവയാൽ അല്പം പോലും ബാധിതനാകുന്നു. അതിനാൽ ഇന്ദ്രിയങ്ങളുടെ ശക്തിയെ കീഴടക്കാൻ ഇച്ഛിക്കുന്നവർ നിശ്ചയമായും ഭഗവാന്റെ പങ്കജപാദങ്ങളെ ശരണം പ്രാപിക്കണം. അപ്പോൾ അവൻ വിജയിയാകും. പരമദിവ്യോത്തമ കൃഷ്ണായ ഭഗവാൻ മറ്റാർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത ശക്തികളാൽ സദാ സജ്ജനാണ്. ഭൗതിക ശക്തിക്കുമേൽ അദ്ദേഹം കടാക്ഷിക്കുന്നത് കൊണ്ടാണ് സൃഷ്ടി സംഭവിക്കുന്നതെങ്കിലും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ അദ്ദേഹം ബാധിക്കപ്പെടുന്നില്ല. അദ്ദേഹത്തിന്റെ ശാശ്വതമായ അതീന്ദ്രിയ അവസ്ഥ നിമിത്തം പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ പ്രത്യക്ഷനാകുമ്പോൾ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അദ്ദേഹത്തെ ബാധിക്കാനാവില്ല. അതിനാൽ പരമോന്നതനായ ഭഗവാൻ അതീന്ദ്രിയം എന്നറിയപ്പെടുന്നു. ഭൗതിക പ്രകൃതിയുടെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ സ്വാധീനത്തിൽ നിന്നും രക്ഷപ്പെടണമെന്ന് കാക്ഷിക്കുന്ന ഏവരും നിശ്ചയമായും അദ്ദേഹത്തെ ശരണം പ്രാപിക്കണം. ഇരുപതാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അസദൃശോയ പ്രതിപാദി മായയാ ശിവേവ മധ്വസ്തവദാമ്രലോചനഃ നനാഗവദ്യോഹർഹണമീശിരേ ഹ്രിയാ യത്പാദയോ സ്പർശനദർശിതേന്ദ്രിയഃ. അസദൃശോ യാ പ്രതിപാദി മായയാ ശിവേവ മധ്വസ്തവദാമ്രലോചനഃ നനാഗവദ്യോർഹണ ഈശിരോ ഹ്രിയാ തത്പാദയോ സ്പർശനദർശിതേന്ദ്രിയഃ. പരിശുദ്ധ വീക്ഷണമുള്ളവർക്ക് പരമോന്നതനായ ഭഗവാന്റെ കണ്ണുകൾ അമിതമായി മദ്യപിച്ച ഒരുവന്റെ ചുവന്നു കലങ്ങിയ കണ്ണുകൾ പോലെ തോന്നിക്കും. അങ്ങനെ മതിഭ്രമത്തിലാകുന്ന അത്തരം ബുദ്ധിഹീനരായ വ്യക്തികൾക്ക് ഭഗവാനോട് കോപമുളവാവുകയും അവരുടെ കോപാവസ്ഥ ഭഗവാനെ ക്രുദ്ധനും ഭയങ്കരനുമാക്കുകയും ചെയ്യും. എങ്ങനെ തന്നെ ആയാലും ഇത് മായയാണ്. ഭഗവാന്റെ പങ്കജപാദങ്ങൾ സ്പർശിച്ച് വിശുദ്ധരാകുന്ന സർപ്പ അസുരന്മാരുടെ പത്നിമാർക്ക് പ്രീളാവിവശത മൂലം പിന്നീട് അദ്ദേഹത്തെ ആരാധിക്കുന്നു തുടരാൻ കഴിയാതാകുന്നു. പക്ഷെ എല്ലാ പരിതസ്ഥിതികളും സമചിത്തനാകിയാൽ ഭഗവാൻ അവരുടെ സ്പർശത്താൽ വിശുദ്ധനാകാതെ തുടരും. അതുകൊണ്ട് ആരാണ് പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാനെ ആരാധിക്കാതിരിക്കുക? വികാര വിശുദ്ധരാകാനുള്ള കാരുണ്യത്തിന്റെ സാന്നിധ്യത്തിലും നിർവികാരനാകാൻ കഴിവുള്ള വ്യക്തികളെ ധീരർ അഥവാ സമചിത്തർ എന്ന് വിളിക്കും. പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാൻ എല്ലായ്പ്പോഴും അതീന്ദ്രിയാവസ്ഥയിലായതിനാൽ ഒന്നിനാലും ഒരിക്കലും വിശുദ്ധനാകുന്നില്ല. അതിനാൽ ധീരനാകാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ നിർബന്ധമായും ഭഗവാന്റെ കമലചരണങ്ങളിൽ അഭയം പ്രാപിക്കണം. ഭഗവത്ഗീത 2:1 ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, ധീരസ്തത്ര ന മുഹ്യതി. ഏത് സാഹചര്യത്തിലും സമചിത്തനായിരിക്കുന്ന ഒരുവൻ ഒരിക്കലും സംഭ്രമിക്കില്ല.
പ്രഹ്ലാദ് മഹാരാജാവ് ഒരു ധീരന്റെ ഉത്തമോദാഹരണമാണ്. നരസിംഹദേവന്റെ ഭയാനകമായ രൂപം ഹിരണ്യകശിപുവിനെ വധിക്കുവാൻ പ്രത്യക്ഷനായപ്പോൾ പ്രഹ്ലാദന് ഒട്ടും തന്നെ സംഭ്രമിച്ചില്ല. ബ്രഹ്മദേവൻ ഉൾപ്പെടെ മറ്റെല്ലാവരും ഭഗവാന്റെ ഭീകര രൂപം കണ്ട് ഭയചകിതരായപ്പോൾ പ്രഹ്ലാദൻ ശാന്തനും സ്വച്ഛനുമായി നിലകൊണ്ടു. ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ഹേമാഹുരസ്യാസ്തി ജന്മ സംയമം ത്രിഭിർവിഹീനം യമനന്ദ ഋഷയഃ നവേദ സിദ്ധാർത്ഥമിവ ക്വചിത്സിതം ഭൂമണ്ഡലം മോദ സഹസ്രനാമസു യമാഹുരസ്യസ്തി ജന്മ സംയമം ത്രിഭിർവിഹീനം യമനന്ദം ഋഷയഃ നവേദ സിദ്ധാർത്ഥമിവ ക്വചിത്സിതം ഭൂമണ്ഡലം മൂർധ സഹസ്രധാമസു. മഹാദേവൻ തുറന്നു, എല്ലാ മഹാമുനിമാരും ഭഗവാനെ സൃഷ്ടിച്ച സംഹാരങ്ങളുടെ ഉറവിടമായി അംഗീകരിക്കുന്നു. ഈ കർമ്മങ്ങളുമായി വാസ്തവത്തിൽ അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ലെങ്കിലും അതിനാൽ ഭഗവാൻ അപരിമേയൻ എന്ന് വിളിക്കപ്പെടുന്നു. ഭഗവാൻ അദ്ദേഹത്തിന്റെ അവതാരമായ ശേഷന്റെ ഫലങ്ങൾക്ക് മീതെ എല്ലാ പ്രപഞ്ചങ്ങളെയും വഹിക്കുന്നുണ്ടെങ്കിലും ഓരോ പ്രപഞ്ചത്തിനും ഒരു കടുക് വിത്തിനേക്കാൾ ഭാരമുള്ളതായി അദ്ദേഹത്തിന് തോന്നിച്ചില്ല. അതിനാൽ പരിപൂർണത അഭിലഷിക്കുന്ന ആരാണ് ഭഗവാനെ ആരാധിക്കാതിരിക്കുക? ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിച്ച് പരമദിവോത്ത പുരുഷനായ ഭഗവാന്റെ ശേഷ അവതാരത്തിന് അഥവാ ആനന്ദ അവതാരത്തിന് അപരിമേയമായ ശക്തിയും കീർത്തിയും സമ്പത്തും ജ്ഞാനവും സൗന്ദര്യവും വൈരാഗ്യവും ഈ ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്നത് പോലെ അസംഖ്യം പ്രപഞ്ചങ്ങളെ തന്റെ ഫണങ്ങളിൽ വഹിക്കാൻ മാത്രം ബൃഹത്തും മഹത്വമാണ് അനന്തന്റെ ശക്തി. ശരീരത്തിന് സർപ്പാകൃതിയുള്ള ആയിരക്കണക്കിന് ഫണങ്ങളുണ്ട്. അതിശക്തനാകിയാൽ എല്ലാ ലോകങ്ങളെയും തന്റെ ഫണങ്ങളിൽ വഹിക്കുമ്പോഴും അവയ്ക്ക് കടുക് വിത്തിനേക്കാൾ ഭാരമുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നിക്കുന്നില്ല. ഒരു സർപ്പത്തിന്റെ ഫണത്തിന്മേൽ ഒരു കടുക് മണി എത്ര നിസ്സാരമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. ഇതുമായി ബന്ധപ്പെടുത്തി വായനക്കാരന് ശ്രീ ചൈതന്യ ചരിതാമൃതം മാതിലീല 5-ാം അധ്യായം 17 മുതൽ 125 വരെയുള്ള ശ്ലോകങ്ങൾ കാണാവുന്നതാണ്. വിഷ്ണു ഭഗവാന്റെ അനന്തശേഷ നാഗാവതാരം എല്ലാ പ്രപഞ്ചങ്ങളെയും തന്റെ ഫണങ്ങളിൽ താങ്ങി നിർത്തുന്നതുമായി അവിടെ പറഞ്ഞിരിക്കുന്നു. നമ്മുടെ കാഴ്ചപ്പാടിൽ ഈ ഒരു പ്രപഞ്ചം വളരെ വളരെ ഭാരമുള്ളതാണെങ്കിലും ഭഗവാൻ അനന്തൻ അഥവാ അപരിമേയൻ ആയതിനാൽ അദ്ദേഹത്തിന് ഒരു കടുകുമണിയുടേതിനേക്കാൾ ലഘുവായി അനുഭവപ്പെടുന്നു. ശ്രീ പ്രഭുപാദ് 22-23 ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യാദാസീത് ഗുണവിഗ്രഹോ മഹാൻ വിജ്ഞാനതീഷ്ണോ ഭഗവാനചക്കില യസ്സംഭവോഹം ത്രിവൃദാസു തേജസാ വൈകാരികം താമസമൈന്ദ്രിയം സൃജേ യേദേവയം യസ്യ വശേ മഹാത്മനഃ സിദാശകുന്ദാ ഇവ സൂത്രയന്ത്രിതഃ മഹാനഹം വൈ കൃതതാമസേന്ദ്രിയഃ സൃജാമ സർവേ യദനുഗ്രഹാദിതം യസ്യാദാസീത് ഗുണവിഗ്രഹോ മഹാൻ വിജ്ഞാനതീഷ്ണോ ഭഗവാനചക്കില യത്സംഭവോഹം ത്രിവൃദാസു തേജസാ വൈകാരികം താമസമൈന്ദ്രിയം സൃജേ യേദേവയം യസ്യ വശേ മഹാത്മനഃ സ്ഥിതാശകുന്ദാ ഇവ സൂത്രയന്ത്രിതഃ മഹാനഹം വൈ കൃതതാമസേന്ദ്രിയഃ സൃജാമ സർവേ യദനുഗ്രഹാദിതം. പരമദിവോത്ത പുരുഷനായ ഭഗവാൻ സമഗ്ര ശക്തിയാൽ നിർമ്മിതമായ ശരീരത്തോടു കൂടിയവനും ഭൗതിക പ്രകൃതിയുടെ രജോ ഗുണത്താൽ പ്രബലമായ ബുദ്ധിയുടെ സംഭരണിയുമായ ബ്രഹ്മദേവൻ ആവിർഭവിച്ചു. ബ്രഹ്മദേവനിൽ നിന്ന് മിഥ്യാഹങ്കാരത്തിന്റെ പ്രതീതിയും രുദ്രൻ എന്നറിയപ്പെടുന്നവനായ ഞാൻ ജനിച്ചു. എന്റെ സ്വന്തം ശക്തിയാൽ ഞാൻ മറ്റെല്ലാ ദേവന്മാരെയും 5 ഘടകങ്ങളും ഇന്ദ്രിയങ്ങളും സൃഷ്ടിച്ചു. അതിനാൽ ദേവന്മാരും ഭൗതിക ഘടകങ്ങളും ഇന്ദ്രിയങ്ങളും ബ്രഹ്മദേവനും ഞാനും പോലും പാശത്താൽ ബന്ധിക്കപ്പെട്ട പക്ഷികളെ പോലെ ആരുടെ നിയന്ത്രണത്തിലാണോ കഴിയുന്നത് ആ പരമദിവോത്ത പുരുഷനായ ഭഗവാനെ ഞാൻ ആരാധിക്കും. അപ്പോ എല്ലാവർക്കുമുള്ള ഒരു ഉത്തരമാണ് ഇവിടെ മഹാദേവൻ പറയുന്നത് അല്ലെ. ചില ആൾക്കാർ പറയുന്നു ബ്രഹ്മാവാണ് ഭഗവാൻ, ചില ആൾക്കാർ പറയുന്നു ശിവനാണ് എന്ന് അല്ലെ. എന്നാൽ ഇവിടെ ശിവൻ മഹാദേവൻ എന്താ പറയുന്നത്? ഞാനും ബ്രഹ്മാവും എല്ലാവരും പാശത്താൽ ബന്ധിക്കപ്പെട്ട പക്ഷികളെ പോലെ ആരുടെ നിയന്ത്രണത്തിലാണോ കഴിയുന്നത് ആ പരമദിവോത്ത പുരുഷനെ ഞാൻ ആരാധിക്കും. അപ്പോ എല്ലാവരും
ഭഗവാന്റെ സംരക്ഷണത്തിന് കീഴിലാണ് ഇവരെല്ലാവരും തന്നെ, ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. അങ്ങനെയുള്ള ഭഗവാനെ ആരാധിക്കും. ഭഗവാന്റെ കാരുണ്യത്താൽ മാത്രമേ ഞങ്ങൾക്ക് ഭൗതിക പ്രപഞ്ചത്തെ സൃഷ്ടിക്കുവാനും സംരക്ഷിക്കുവാനും സംഹരിക്കുവാനും കഴിയുകയുള്ളൂ. ആയതിനാൽ പരമോന്നതനായ ഭഗവാന് ഞാൻ എൻ്റെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. നേരത്തെ സൃഷ്ടിയെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ ബ്രഹ്മാവ് പറയുന്നത് അല്ലെ, ഭഗവാന്റെ ശക്തി അതൊന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സേവനം ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. ഭാവാർത്ഥ മിസി ഭക്തിവേദാന്ത സാംസ്കൃതിക പ്രഭുപാദ. ഈ ശ്ലോകത്തിൽ സൃഷ്ടിയുടെ ഒരു രത്ന ചുരുക്കം കൊടുത്തിരിക്കുന്നു. സംഘർഷണനിൽ നിന്നും മഹാവിഷ്ണുവും മഹാവിഷ്ണുവിൽ നിന്നും ഗർഭോദകശായി വിഷ്ണുവും വിസ്തരിച്ചു. ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നും ജനിച്ച ബ്രഹ്മദേവൻ ആരിൽ നിന്നാണോ മറ്റെല്ലാ ദേവന്മാരും ക്രമാനുഗതമായി ഉത്ഭവിച്ചത്, ആ മഹാദേവന് പിതാവ്. ബ്രഹ്മദേവനും മഹാദേവനും വിഷ്ണു ഭഗവാനും വിഭിന്ന ഭൗതിക ഗുണങ്ങളുടെ അവതാരങ്ങളാണ്. വിഷ്ണു ഭഗവാൻ വാസ്തവത്തിൽ എല്ലാ ഭൗതിക ഗുണങ്ങൾക്കും അതീതനാണെങ്കിലും അദ്ദേഹം ലോക സംരക്ഷണാർത്ഥം സത്വഗുണത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു. ബ്രഹ്മദേവന്റെ ജനനം മഹത്തത്വത്തിൽ നിന്നാണ്. മുഴുവൻ ഭൗതിക പ്രപഞ്ചത്തെയും ബ്രഹ്മദേവൻ സൃഷ്ടിക്കുകയും വിഷ്ണു ഭഗവാൻ സംരക്ഷിക്കുകയും മഹാദേവൻ സംഹരിക്കുകയും ചെയ്തു. എല്ലാ പ്രധാന ദേവന്മാരെയും, പ്രത്യേകിച്ച് ബ്രഹ്മദേവനെയും മഹാദേവനെയും ഒരു പക്ഷിയുടെ ഉടമ അതിനെ പാശത്താൽ ബന്ധിച്ച് നിയന്ത്രിക്കുന്നത് പോലെ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാൻ നിയന്ത്രിക്കുന്നു. ചിലപ്പോൾ കഴുകന്മാർ ഈ വിധത്തിൽ നിയന്ത്രിക്കപ്പെടാറുണ്ട്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. അഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണ് പ്രചാരണ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാദേ കൃഷ്ണായ കൃഷ്ണവത്തായ ദത്തായ പ്രഭുപാദ ഹരേ കൃഷ്ണ. ഇവിടെ നേരത്തെ 9 ഖണ്ഡങ്ങൾക്ക് 9 ഭഗവാന്റെ വ്യത്യസ്ത വിസ്തരണങ്ങളെ കുറിച്ച് പറയുകയുണ്ടായി അല്ലെ. ഓരോ ഖണ്ഡങ്ങളിലും ഭഗവാന്റെ ഓരോ വിസ്തരണങ്ങളെ കുറിച്ച് പറയുകയുണ്ടായി. 9 ഉപഖണ്ഡങ്ങളിലും തന്റെ ഭക്തരോട് കാരുണ്യം പ്രകടിപ്പിക്കുന്നതിന് പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാൻ നാരായണൻ അദ്ദേഹത്തിന്റെ വാസുദേവൻ, സംഘർഷണം, പ്രത്യുജ്ഞൻ എന്നിയ തത്വങ്ങളെ വിസ്തരിക്കുന്നു. അപ്പൊ അതിനുശേഷം പറയുകയുണ്ടായി മറ്റുള്ള അതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നുണ്ട് അല്ലെ. 9 ഓരോ ഖണ്ഡങ്ങളിലും ആരാധിക്കുന്ന ഭഗവാന്റെ ഓരോ രൂപത്തെ കുറിച്ച് പറയുന്നു. വാസുദേവൻ, സംഘർഷണം, പ്രത്യുജ്ഞൻ, അനിരുദ്ധൻ, നാരായണൻ, സിംഹനായ ഗ്രീവൻ, മഹാവരാഹം, ബ്രഹ്മാവ് എന്നിങ്ങനെയുണ്ട്. അപ്പൊ അതിൽ തന്നെ പറഞ്ഞു ബ്രഹ്മാവ് അല്ലെ, മറ്റാരും ആ പദവി ഏറ്റെടുക്കാനില്ലാത്തപ്പോൾ സാക്ഷാൽ ഭഗവാൻ തന്നെ ആ ബ്രഹ്മാവിന്റെ പദവിയും ഏറ്റെടുക്കുന്നു. അതൊക്കെ ഓരോ പൊസിഷനാണ് അല്ലെ. ഇന്ദ്രൻ, ബ്രഹ്മാവ്, ഇന്ദ്രൻ എന്നൊക്കെ പറയുന്നത് ഓരോ സ്ഥാനങ്ങളാണ്. രാഷ്ട്രപതി, പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്നത് പോലെ അല്ലെ. അത് എപ്പോഴും ഒരു വ്യക്തിയായിരിക്കും അല്ല അല്ലെ. ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും അല്ലെ. ചിലപ്പോ അവര് തന്നെയാവും അല്ലെ, ചിലപ്പോ വേറെ ആൾ വരും അല്ലെ. അപ്പൊ ആരും ഇല്ലാത്തപ്പോൾ പ്രസിഡന്റ്, ഇപ്പം പ്രധാനമന്ത്രി ആവാനും മറ്റുള്ളവരൊന്നും ഇല്ലാതെ ഇപ്പൊ എന്താണ് പ്രസിഡന്റ് തന്നെ ആ സ്ഥാനമൊക്കെ ഏറ്റെടുക്കും അല്ലെ. അപ്പോ അതുപോലെ ചില രാജ്യങ്ങളൊക്കെ, വിദേശ രാജ്യങ്ങളൊക്കെ കാണാം, അവിടെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പ്രസിഡന്റ് ഭരണമേറ്റു. അപ്പൊ ഇവിടെ അങ്ങനെ ബ്രഹ്മാവിന് ആയിട്ട് വരാനായിട്ട് യോഗ്യതയുള്ളവർ ഇല്ലാതിരിക്കുമ്പോൾ സാക്ഷാൽ ഭഗവാൻ തന്നെ ആ പദവി. അതേപോലെ സൂര്യൻ അല്ലെ, സൂര്യനാരായണൻ എന്നൊക്കെ പറയും. നാരായണൻ തന്നെ സൂര്യനായിട്ട് വരികയുണ്ടായി. അപ്പോൾ ആ സൂര്യദേവനാകാനുള്ള ആ പൊസിഷനിലുള്ള ആരും തന്നെ ഇല്ലാതിരിക്കുമ്പോൾ
ഭഗവാൻ തന്നെ. അത് അങ്ങനെ ഓരോന്നും ഇന്ദ്രന്റെ പദവിയായാലും മറ്റുള്ളതും ഒക്കെ. അപ്പോൾ അതൊക്കെ ഓരോ പദവികളാണ്. അപ്പൊ അതില് അനുയോജ്യരായിട്ടുള്ള ആളില്ലാതപ്പോഴത്താണ് ഭഗവാൻ തന്നെ സ്വയം ആ പദവിയിൽ. അപ്പൊ ഇവിടെ പറഞ്ഞു ബ്രഹ്മാവ്, ഇവിടെ ബ്രഹ്മാവ് എന്ന് ഉദ്ദേശിക്കുന്നത് ഭഗവാൻ തന്നെയാണ് ബ്രഹ്മാവായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഇളാവൃത വർഷം എന്നറിയപ്പെടുന്നത് അവിടെ മഹാദേവൻ മാത്രമേ ഒരു പുരുഷനായിട്ടുള്ളൂ എന്ന്. മറ്റേതെങ്കിലും ഒരു പുരുഷൻ പ്രവേശിക്കുന്നത് മഹാദേവന്റെ പത്നിക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഒരു വിഡ്ഢി തുനിഞ്ഞാൽ അവനെ തൽക്ഷണം ശപിച്ച് സ്ത്രീയാക്കും. ശുകദേവ ഗോസ്വാമി പറയുന്നത് ഇത് ഞാൻ പിന്നീട് 9ാം സ്കന്ധത്തില് വിശദമായിട്ട് പറഞ്ഞു തരാമെന്ന്. അപ്പോ ഇത് ഈ ഭൗതിക ലോകത്തിലുള്ള കാര്യമാണ് അല്ലെ. അപ്പോ എല്ലാറ്റിന്റെയും നാഥനായിട്ടുള്ള പരമദിവ്യപുരുഷനായിട്ടുള്ള ഭഗവാനാണ് ഒരേ ഒരു പുരുഷൻ തന്നെ അല്ലെ. എന്നാൽ ഈ ഭൗതിക ലോകത്തിന്റെ ഉടമയായിട്ട് മഹാദേവനാണ് അല്ലെ. അപ്പൊ ആ മഹാദേവൻ ഈ ഇളാവൃത വർഷത്തിൽ മഹാദേവനാണ് ഒരേ ഒരു പുരുഷൻ. അപ്പൊ അങ്ങനെ കരുതിയിരിക്കുന്നു മഹാദേവന്റെ പത്നി. അതുകൊണ്ട് മറ്റാരെ ഏതെങ്കിലും പുരുഷന്മാർ അവിടേക്ക് വന്നു കഴിഞ്ഞാല് അവരെ ശപിച്ച് സ്ത്രീയാക്കിയിട്ട് മാറ്റുമെന്ന് പറയും. അപ്പോ ഒരേ ഒരു പുരുഷൻ മാത്രമേ ഉള്ളൂ, അത് ഭഗവാനാണ് അല്ലെ, പരമദിവ്യോത്തമ പുരുഷൻ അല്ലെ. അപ്പൊ പ്രകൃതി സ്ത്രീയായിട്ടും ഭഗവാനെ പുരുഷനായിട്ടും അല്ലെ. ആ മറ്റുള്ള എല്ലാ ശിവജാലങ്ങളും സ്ത്രീ ആയിട്ട് കണക്കാക്കുന്നതാണ്. സ്ത്രീ എന്ന് പറയുന്നത് സ്ത്രീയുടെ എന്താ പറയാ ആ രൂപമായിട്ടല്ല പ്രതിപാദിക്കുന്നത് അല്ലെ. എല്ലാറ്റിന്റെയും പരമ ആസ്വാദകൻ ഭഗവാൻ മാത്രമാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ അതുപോലെ ഭഗവാനെ പോലെ അനുകരിക്കുന്ന ധാരാളം ആൾക്കാരെ കാണും അല്ലെ. അപ്പോ അത് ശരിയായ രീതിയിൽ. അപ്പൊ ഇവിടെ ഈ ഭൗതിക ലോകത്തിന്റെ അധിപതി ആയതുകൊണ്ട് തന്നെ മഹാദേവനെയാണ് ഇവിടെ ഒരേ ഒരു പുരുഷനായിട്ട് കണക്കാക്കുന്നത്, അദ്ദേഹത്തിന്റെ പത്നി. ഇവിടെ മഹാദേവൻ സംകൃഷ്ണ ഭഗവാനെയാണ് ആരാധിക്കുന്നത്. സദാസമയവും ഭഗവാന്റെ നാമം ജപിക്കുന്നു അല്ലെ. മഹാദേവന്റെ കയ്യിലൊക്കെ എന്താ പറയാ ജപമാലയൊക്കെ കണ്ടിട്ടുണ്ട് അല്ലെ. ആരെയാണ് എന്തായാലും സ്വന്തം നാമം ആരും ജപിക്കില്ല അല്ലെ. അപ്പോ അതിൽ തന്നെ കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചിന്തിച്ചാൽ മതി. പല ആൾക്കാരും പറയും കൃഷ്ണനും വിഷ്ണു എല്ലാം മഹാദേവന്റെ കീഴിലുള്ളവരാണ്, മഹാദേവൻ മാത്രമേ ഒരേ ഒരു ഭഗവാനുള്ളൂ അല്ലെ. അവര് ചെറിയ ബുദ്ധിയിലേക്ക് തിരിച്ചറിഞ്ഞു. പ്രഭുപാദരുടെ അടുത്ത് ഒരു വിദേശത്തുള്ള ഒരു വ്യക്തി, അപ്പൊ അവരങ്ങനെ സീരിയസ് ആയിട്ടുള്ള ഭക്തനൊന്നും ആയിട്ടില്ല. അവര് ഭാരതത്തിലെല്ലാ ഇടത്തും സന്ദർശിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹം വൃന്ദാവനത്തിലും എല്ലാം പോവുകയുണ്ടായി. അപ്പൊ അദ്ദേഹം പ്രഭുപാദരുടെ അടുത്ത് പറയുകയുണ്ടായി, അദ്ദേഹത്തിന് ശാസ്ത്രം പഠിച്ചിട്ടോ അല്ലെങ്കിൽ കേട്ടിട്ടോ ഒന്നും അത്രേ കൂടുതൽ ജ്ഞാനം ഉണ്ടായിരുന്നില്ല ആരാണ് പരമദിവ്യോത്തമ പുരുഷൻ. എന്നാൽ അദ്ദേഹം പറയുകയുണ്ടായി, ഇവിടെയുള്ള ഈ ഭാരതത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഞാൻ പോയപ്പോൾ ഓരോരോ ആൾക്കാർക്കും ഓരോരോ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഓരോരോ ആൾക്കാരും ഓരോരോ ആൾക്കാരെ ഭയപ്പെടുന്നു. എന്നാൽ വൃന്ദാവനത്തിൽ ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം ഞാൻ കാണുന്നു ഒന്നും ചെയ്യാനായിട്ട് ഇല്ലാത്തതായിട്ട്. അപ്പോ പ്രഭുപാദ ചോദിച്ചു, അതെങ്ങനെ നിനക്ക് മനസ്സിലായി? ഞാൻ പോയി എല്ലായിടത്തും കാളിയുടെ കയ്യിൽ തൃശൂലം, ശിവന്റെ കയ്യിൽ തൃശൂലം, സുബ്രഹ്മണ്യന്റെ അടുത്ത് വേലി, അങ്ങനെ ഓരോരോ ആൾക്കാരുടെയും, ഹനുമാന്റെ അടുത്ത് ഗദ, അങ്ങനെ ഓരോരോ ആൾക്കാരുടെ അടുത്ത് പോയപ്പോഴും അവരുടെ കയ്യിലൊക്കെ ഓരോരോ ആയുധങ്ങളും ഓരോരോ കാര്യങ്ങളും ഉണ്ട്. എന്നാൽ ഇവിടെ വൃന്ദാവനത്തിൽ ശ്യാമസുന്ദരനെ കാണുമ്പോൾ എന്താണ്? ഒന്നുമില്ല, ഒരു ഓടക്കോയിലും വിളിച്ചിട്ട് ഇങ്ങനെ പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്നു. അപ്പോ ഈ ശ്യാമസുന്ദരനാണ് യഥാർത്ഥത്തില്, കൃഷ്ണനാണ് യഥാർത്ഥത്തില് എല്ലാറ്റിന്റെയും ഉടമ, എല്ലാറ്റിന്റെയും നേതാവ്. മറ്റുള്ളവരൊക്കെ എല്ലാവരെയും ഓരോരോ ആൾക്കാരും ഭയപ്പെടുന്നു. അതുകൊണ്ടല്ലേ അവരുടെ കയ്യില് ആയുധങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ പ്രഭുപാദർ പറഞ്ഞു, കറക്റ്റ്, നിനക്ക് ഇങ്ങനെയെങ്കിലും മനസ്സിലായല്ലോ. എന്താണ്, അദ്ദേഹത്തിന് വലിയ ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടില്ലാണെന്നില്ല, എന്നാൽ അദ്ദേഹം എല്ലായിടത്തും എല്ലാ ക്ഷേത്രങ്ങളും സഞ്ചരിച്ചപ്പോഴെന്താണ്, ഓരോ മൂർത്തിയുടെ കൈമിലും ഓരോരോ ആയുധങ്ങൾ, ഓരോരോ ആൾക്കാരും ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു. ഓരോരാളെ വധിക്കാനും അല്ലെ, ഓരോന്ന് ചെയ്യാനും. എന്നാല്
വൃന്ദാവനത്തില് ഭഗവാൻ ശ്യാമസുന്ദര രൂപത്തിൽ അവിടെ ഓടക്കുഴൽ പിടിച്ചുകൊണ്ട് അവിടെ മന്ദഹസിച്ചുകൊണ്ട് നിൽക്കും അല്ലെ. എന്നാൽ ഇതൊക്കെ എല്ലാം ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. സമസ്ത കോടാനുകൂടി ബ്രഹ്മാണ്ടങ്ങൾ ഇതിനെയൊക്കെ നിലനിർത്തിപ്പോരുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ് അല്ലെ. എന്നാൽ ഭഗവാൻ അവിടെ ഓടക്കുഴൽ പിടിച്ചുകൊണ്ട് അവിടെ സുന്ദരനായിട്ട് അവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കും. അപ്പൊ അദ്ദേഹം അങ്ങനെ പറയുകയുണ്ടായിരുന്നു. അപ്പോ അതുപോലെ ഇവിടെ എല്ലാ ദേവീദേവന്മാരും എല്ലാവരും ആരെയാണ്? ഭഗവാനെ ആണ് ആരാധിക്കേണ്ടത്. അപ്പോ മഹാദേവനാണ് ഭഗവാൻ എന്ന് പറയുന്നവർക്ക് അവർക്ക് ചിന്തിച്ചാൽ മതി, മഹാദേവന്റെ കയ്യിൽ ജപമാല കാണാം. മഹാദേവൻ അപ്പൊ ആരുടെ മന്ത്രമാണ് ജപിക്കുന്നുണ്ടാവും അല്ലെ? അദ്ദേഹം എപ്പോഴും ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ നാമമാണ് ബ്രഹ്മാവിന്റെ കയ്യിലും മാല കാണാം. ബ്രഹ്മാവ് അല്ലെ. ചില ആൾക്കാർ ബ്രഹ്മാവാണ് ഭഗവാൻ. ബ്രഹ്മാവ് ഭഗവാനാണ്, പിന്നെ ബ്രഹ്മാവിന്റെ നാമം ജപിക്കേണ്ടതായിട്ടില്ലല്ലോ അല്ലെ. അപ്പോ ഒരിക്കലും സ്വന്തം നാമം ജപിക്കില്ല അല്ലെ. ഭഗവാന്റെ നാമമാണ്. അപ്പൊ സരസ്വതി ആയാലും അല്ലെ, സരസ്വതിയുടെ കയ്യിൽ മാല കാണാം. എല്ലാ ദേവീദേവന്മാരൊക്കെ അവരുടെ കയ്യിലൊക്കെ മാല കാണാം അല്ലെ. ഇപ്പൊ ശബരിമല സീസണിലൊക്കെ ശബരിമലയിൽ അയ്യപ്പൻ അവിടെ യോഗനിദ്രയിലിരിക്കുന്നു, തപസ് ചെയ്യുന്നതാണ് അല്ലെ. എന്തിനാണ്? ആരെങ്കിലും പ്രസാദിപ്പിക്കുവാനല്ലേ തപസ് ചെയ്യുക അല്ലെ. വിഷ്ണുവിനെ പ്രസാദിപ്പിക്കുവാനായിട്ട്, ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ട് അവിടെ തപസ് ചെയ്യുന്നതാണ് അല്ലെ. അവിടെയും പോയി തപസ് ചെയ്യാൻ, കാട്ടിൽ പോയിട്ട് അവിടെ സമാധാനമായിട്ട് തപസ് ചെയ്യാൻ നേരിച്ചിട്ട് അവിടെ പോയത് അല്ലെ. അവിടെയും വിടില്ല ആൾക്കാർ. അവിടെ പോയിട്ട് കുറെ പേര് സ്വർണം കൊണ്ട് അവിടെ ക്ഷേത്രം ഉണ്ടാക്കുന്നു, ക്ഷേത്രം സ്വർണം പൂശുന്നു അല്ലെ. കുറെ ആൾക്കാർ വന്നിട്ട് അതൊക്കെ പൊളിച്ചു കൊണ്ടുവരുന്നു, മോഷ്ടിച്ചു കൊണ്ടുവരുന്നു. അപ്പൊ അവിടെയും സമാധാനമായിട്ട് ആരും വരില്ല എന്ന് വെച്ചിട്ട് കാട്ടിൽ പോയിരിക്കുന്നു അല്ലെ. അവിടെ കാട്ടിലും സമാധാനമായിട്ട് ധ്യാനിക്കാനായിട്ട് വിടില്ല. തമാശ രൂപത്തിൽ പറഞ്ഞെന്ന് വിചാരിച്ചു. അപ്പൊ അതില് വേറൊന്നും ഉദ്ദേശിക്കണ്ട. ഓക്കെ. അപ്പോ അങ്ങനെയാണ്. അപ്പോ അവരൊക്കെ വൈരാഗികളായിട്ട് അങ്ങനെ ഭഗവാനെ ധ്യാനിക്കുവാനായിട്ട് ഇരിക്കുന്നത്. അപ്പോ മഹാദേവനായാലും അല്ലെ, മഹാദേവനും വൈരാഗിയാണ് അല്ലെ. എല്ലാവർക്കും ഭൗതിക ഐശ്വര്യങ്ങളൊക്കെ നൽകും അല്ലെ. ഓരോരോ ആൾക്കാരും പോയിട്ട് പ്രാർത്ഥിക്കും, എനിക്ക് വീട് വേണം, എനിക്ക് ജോലി വേണം, കാറ് വേണം, അത് വേണം. മഹാദേവനെല്ലാം കൊടുക്കുന്നത്. എന്നാൽ മഹാദേവൻ ഒരു അല്ലെ ഒരു ചെറിയൊരു വസ്ത്രം മാത്രം അല്ലെ, പുലിത്തോലും ഉടുത്തത്, ആ ഒരു എല്ലായിടത്തും ഭസ്മൊക്കെ പൂശിയിട്ട് ഒരു വൈരാഗിയായിട്ട് അല്ലെ. പഴയ കാലങ്ങളിലൊക്കെ മഹാദേവന്റെ ആ ക്ഷേത്രങ്ങളൊക്കെ അങ്ങനെ അധികം ആർക്കും തന്നെ അത് പുതുക്കി പണിയാനൊന്നും സാധിക്കില്ല. അപ്പൊ ഇന്ന് കാലത്ത് പലരും ചെയ്യുന്നുണ്ട്. അപ്പോ എന്താണ്, മഹാദേവൻ ഒരു വൈരാഗ്യാണെന്ന് പറയും. കൂടുതൽ ഐശ്വര്യങ്ങളോടൊക്കെ ദേവിയുടെ അമ്പലങ്ങളിലൊക്കെ മറ്റൊക്കെ പോയാൽ എന്താണ്, വളരെ എന്താ പറയാ, ഐശ്വര്യപരമായിട്ടുള്ള പല കാര്യങ്ങളുമായിട്ടുണ്ടാവും, ഡെക്കറേഷനും മറ്റേതൊക്കെ. എന്നാൽ മഹാദേവന്റെ അടുത്ത് മഹാദേവനെ അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. മഹാദേവന് എപ്പോഴും ഒരു വൈരാഗ്യമായിട്ട് എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംഘർഷണ ഭഗവാനെയാണ് ധ്യാനിക്കുന്നത്. അതാണ് മഹാദേവൻ പ്രാർത്ഥിക്കുന്നത്. അതാണ് വളരെ പ്രധാനമായത് അല്ലെ. 5:17 പോയിന്റിൽ എന്താ പറയുന്നത്? ഭജേ ഭജന്യാരണപാദ പങ്കജം ഭഗസ്യ കൃഷ്ണസ്യ പരമ്പരായണം. ഭക്തേശലം ഭാവിത ഭൂതഭാവനം ഭവാവഹം ത്വാ ഭവഭാവമീശ്വരം. അല്ലയോ എന്റെ ഭഗവാനെ, ആരാധ്യർഹനായ വ്യക്തി അങ്ങ് മാത്രമാകുന്നു. കാരണം അങ്ങ് പരമദിവ്യോതപുരുഷനായ ഭഗവാനും എല്ലാ ഐശ്വര്യങ്ങളുടെയും സംഭരണിയുമാകുന്നു. വിവിധ രൂപങ്ങളിൽ പ്രത്യക്ഷനായി ഭക്തന്മാരെ സംതൃപ്തരാക്കുന്ന അങ്ങയുടെ സുരക്ഷിതമായ പങ്കജപാദങ്ങൾ മാത്രമാണ് ഭക്തരുടെ സംരക്ഷണത്തിന്റെ ഉറവിടം. അല്ലയോ എന്റെ ഭഗവാനെ, അവിടുത്തെ ഭക്തന്മാരെ ഭൗതികാസ്ത്രത്തിന്റെ കുരുക്കുകളിൽ നിന്നും മോചിപ്പിക്കുന്നു. അഭക്തർ എങ്ങനെ തന്നെയായാലും അവിടുത്തെ ഇച്ഛയാൽ ഭൗതികാസ്ത്രത്തിന്റെ കുരുക്കുകളിൽ തുടർന്നു. ദയവായി എന്നെ അങ്ങയുടെ ശാശ്വത സേവകനായി സ്വീകരിക്കണം. മഹാദേവൻ പ്രാർത്ഥിക്കും ഭഗവാനോട്, എന്നെ അങ്ങയുടെ ശാശ്വത സേവകനായിട്ട് സ്വീകരിക്കണമെന്ന്. അല്ലെ, നമ്മളും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് അല്ലെ. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെയ്യുന്നത് ജപിക്കുന്നത് എന്താണ്? ഭഗവാനെ, ശ്രീമതി രാധാറാണി, ഭഗവാന്റെ സേവയില് ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്തണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു അല്ലെ, ഭഗവാന്റെ നാമം. ഓ, മഹാദേവൻ ഏറ്റവും ഉയർന്ന വൈഷ്ണവനാണ്. മഹാദേവൻ എന്താ പ്രാർത്ഥിക്കുന്നത്? ഭഗവാനെ, അങ്ങയുടെ സേവയിൽ എന്നെയും ഉൾപ്പെടുത്തണം, ശാശ്വത സേവകനായിട്ട് സ്വീകരിക്കണം. എന്താ പറയുന്നത്? ഭഗവാന്റെ ഭക്തന്മാരെയൊക്കെ ഭഗവാൻ സംരക്ഷിക്കുന്നു, അവരെയൊക്കെ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നു. എന്നാൽ ഭഗവാന്റെ തന്നെ മായാശക്തിയുടെ സ്വാധീനത്താൽ ഭഗവാനെ മറന്ന് ജീവിക്കുന്നവരെ എന്താണ്, ഈ ഭൗതിക അസുഖത്തിൽ തന്നെ കുരുക്കുകയും ചെയ്യുന്നു. ഇപ്പോ ത്രിഗുണങ്ങള്, സത്വഗുണോ രജോ ഗുണങ്ങളുടെ അധിപരായിട്ട്
അല്ലെ? ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരാണ്. അതാണ് ഭഗവാന്റെ തന്നെ വിസ്തരണമാണ് അല്ലെ? നമ്മൾ നേരത്തെ പഠിച്ചു ഗുണാവതാരങ്ങളായിട്ട് വരും. സത്വഗുണത്തിന്റെ അധിപനായിട്ട് വിഷ്ണു. വിഷ്ണു എന്ന് പറയുന്നത് സത്വഗുണത്തിലുള്ളതല്ല, ശുദ്ധ സത്വഗുണത്തിൽ അല്ലെ? അപ്പോ എങ്കിലും ഇവിടെ സത്വഗുണ, അതുപോലെ തമോ ഗുണത്തിന്റെ അധിപനായിട്ട്, അവര് തമോ ഗുണത്തിലായെന്നല്ല പറയുന്നത്. ഇതാണ് തമോ ഗുണത്തിന്റെ അധിപനായിട്ട്, അതുപോലെ രജോ ഗുണത്തിന്റെ അധിപനായിട്ട് ബ്രഹ്മാവ്, തമോ ഗുണത്തിന്റെ അധിപനായിട്ട് മഹാദേവൻ, സത്വഗുണത്തിന്റെ അധിപനായിട്ട് വിഷ്ണു. ഇരുപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പരിശുദ്ധമല്ലാത്ത വിഷ്ണുമുള്ളവർക്ക് പരമോന്നതനായ ഭഗവാന്റെ കണ്ണുകൾ അമിതമായി മദ്യപിച്ചവൻ ചുവന്നു കലങ്ങി കണ്ണുകൾ പോലെ തോന്നി. അങ്ങനെ മതിഭ്രമത്തിലാകുന്ന അത്തരം ബുദ്ധിഹീനരായ വ്യക്തികൾക്ക് ഭഗവാനോട് കോപമുള്ള അവയുടെ കോപാവസ്ഥ ഭഗവാനെയും വൃദ്ധനാക്കുകയും ഭയങ്കരനാക്കുകയും അങ്ങനെ തന്നെയായാലും ഇതുമായാണ് ഭഗവാന്റെ പങ്കജപാദങ്ങളെ സ്പർശിച്ച് വിശുദ്ധ സർപ്പാസുരന്മാരുടെ പത്നി വ്രീള വിവശത മൂലം പിന്നീട് അദ്ദേഹത്തെ ആരാധിക്കാൻ തുടരാൻ കഴിയാതാകുന്നു. പക്ഷേ അവയുടെ എല്ലാ പരിസ്ഥിതികളിലും സമചിത്തനാകിയാൽ ഭഗവാൻ അവരുടെ സ്പർശത്താൽ വിശുദ്ധനാകാതെ തുടരും. അതുകൊണ്ട് ആരാണ് പരമദൈവതുഷ്ണനായ ഭഗവാനെ ആരാധിക്കാതിരിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നു. ആരാണ് ഭഗവാനെ ആരാധിക്കാതിരിക്കും? ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപമാണ് അല്ലെ? ഓ പങ്കജനയനൻ അല്ലെ, അരവിന്ദാക്ഷൻ. ഇപ്പൊ ഭഗവാന്റെ കണ്ണുകള് ആ താമര ഇതളുകൾ പോലുള്ള കണ്ണുകളാണ്, താമര പോലെ മനോഹരമായിട്ടുള്ള കണ്ണുകൾ. എന്നാൽ അസുരന്മാർക്ക് എന്താണ്? ഭഗവാന്റെ കണ്ണുകൾ ചുവന്ന കണ്ണുകളായിട്ട് അവർക്ക് മദ്യപിച്ചിട്ട് ചുവന്നിട്ടുള്ള ഒരു കണ്ണുകൾ പോലെ തോന്നുന്നു അല്ലെ? ഹിരണ്യകശിപുവും അല്ലെ, ഹിരണ്യകാശനും അങ്ങനെയുള്ള അസുരന്മാർക്കൊക്കെ, ശിശുപാലനും മറ്റുള്ളവർ അല്ലെ, അവരൊക്കെ ഭഗവാനോട് അസൂയുള്ളവരാ, ഭഗവാനോട് കോപമുള്ളവരാണ് അല്ലെ? അവർക്ക് ഭഗവാനെ ആ ശ്യാമസുന്ദര രൂപത്തിൽ കാണാൻ സാധിക്കില്ല, ഭഗവാന്റെ മനോഹരമായിട്ട് അല്ലെ? അവർക്ക് എന്താണ്? അങ്ങനെ അവരെ പേടിപ്പെടുത്തുന്ന രൂപമാണ് അവര്. ഇവിടെ പ്രഭുപാദർ അതിന്റെ ഭാവാർത്ഥം പറയുന്നു. പരമദൈവതപുരുഷൻ ഭഗവാൻ എല്ലായ്പ്പോഴും അതീന്ദ്രിയാവസ്ഥയിലായി ഒന്നിനാലും ഒരിക്കലും വിശുദ്ധനാകുന്നില്ല. അതിനാൽ ധീരനാകാൻ ആഗ്രഹിക്കുന്നവരും നിർബന്ധമായും ഭഗവാന്റെ കമലചരണങ്ങളിൽ അഭയം പ്രാപിക്കണം. ഭഗവത്ഗീത പറയുന്നത്, ധീരസ്തത്രന മുഖ്യത, ഏത് സാഹചര്യത്തിലും സമത്വത്തിനായിരിക്കുന്ന ഒരിക്കലും സംഭ്രമിക്കില്ല. പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഉദാഹരണം പറയുന്നു. പ്രഹ്ലാദ് മഹാരാജാവ് ഒരു ധീരന്റെ ഉത്തമോദാഹരണമാണ്. നരസിംഹദേവന്റെ ഭയാനകമായ രൂപം ഹിരണ്യകശിപുവിനെ വധിക്കുവാൻ പ്രത്യക്ഷമായപ്പോൾ പ്രഹ്ലാദനൊട്ടും തന്നെ സംഭ്രമിച്ചില്ല. ബ്രഹ്മദേവൻ ഉൾപ്പെടെ മറ്റുള്ളവരെല്ലാം ഭഗവാന്റെ ഭീകര രൂപം കണ്ട് ഭയചകിതരായപ്പോൾ പ്രഹ്ലാദൻ ശാന്തനും സ്വച്ഛനുമായി നിലകൊണ്ടു. അപ്പോ പ്രഹ്ലാദ് മഹാരാജാവിനോട് കാരുണ്യം കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് നരസിംഹ ഭഗവാൻ അവതരിച്ചിട്ടുള്ളത്. സത്യം വിദാതും നിജഭൃത്യഭാഷിതം വ്യാപ്തിം ച ഭൂതേശകിലേശാത്മന. സത്യം വിദാതും നിജഭൃത്യഭാഷിതം, തന്റെ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു രൂപത്തിൽ ഭഗവാൻ അവതരിച്ചത് അല്ലെ? അവിടെ തൂണിൽ വെച്ചിട്ട് അല്ലെ? ഹിരണ്യകശിപു ചോദിച്ചു, നിന്റെ നാരായണൻ ഈ തൂണിലുമുണ്ടോ അല്ലെ? പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞു, ഉണ്ട്, എല്ലാ തൂണിലും തുരുമ്പിലും എന്റെ ഭഗവാനുണ്ട് എല്ലായിടത്തും അല്ലെ? ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവിടെ തൂണിൽ വെച്ചിട്ട് അവതരിച്ചു അല്ലെ? അപ്പോ ആർക്ക് വേണ്ടിയിട്ടാണോ ഭഗവാൻ അവതരിച്ചത്, അതേ പ്രഹ്ലാദ് മഹാരാജിനോട് ബ്രഹ്മാവ് പറയുന്നു, അപേക്ഷിക്കും. ബ്രഹ്മാവും ശിവനും മറ്റുള്ളവരൊക്കെ ഒന്ന് ശാന്തമാവാൻ വേണ്ടിയിട്ട് പറയൂ, നരസിംഹ ഭഗവാനോട് ഒന്ന് ശാന്തമാവാൻ. എല്ലാ ലോകങ്ങളും വിറക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. ആ ഹിരണ്യകശിപുവിനെ വധിച്ചിട്ടും കോപം ശമിക്കാതെയുള്ള ആ രൂപം, നരസിംഹ ഭഗവാന്റെ ആ ഉഗ്ര നരസിംഹ രൂപം കണ്ടിട്ട് ദേവന്മാരെല്ലാവരും, മഹാദേവനും ബ്രഹ്മാവും എല്ലാവരും ഭയപ്പെട്ടു എന്ന് പറഞ്ഞു. അതാണ് ആ ഒരു കോപത്തില് എല്ലാവരും ഇല്ലാതെ, ദേവന്മാര് പോലും ഇല്ലാതായി പോകും എന്നുള്ളത് ആ ഭയം ഉണ്ടായി അവർക്ക്. ആ കോപം അല്ലേ? ലക്ഷ്മി ദേവി പോലും അടുത്തേക്ക് പോയില്ല എന്ന് പറയും. ലക്ഷ്മി ദേവി പിന്നീടാണ്, ശാന്തനായപ്പോഴാണ് ലക്ഷ്മി ദേവി നരസിംഹ ഭഗവാന്റെ അടുത്ത് പോകുന്നത്. ലക്ഷ്മി ദേവി പോലും ഭയപ്പെട്ടു, ഇത്രയും ഉഗ്രമായിട്ടുള്ള രൂപം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എനിക്ക് ഭയമാണ് അല്ലെ? എന്നാൽ ആ ഭക്തപ്രഹ്ലാദൻ അല്ലെ, യാതൊരു ഭയവുമില്ലാത്ത നരസിംഹ ഭഗവാന്റെ അടുത്ത് പോവുകയും നരസിംഹ ഭഗവാനെ സ്തുതിക്കുകയും നരസിംഹ ഭഗവാനെ ആ ഒരു മാല ചാർത്തിക്കൊണ്ട് അവിടെ നരസിംഹ ഭഗവാന്റെ മടിയിൽ കയറ്റി, നരസിംഹ ഭഗവാൻ അവിടെ മടിയിൽ കയറ്റി ഇരുത്തുകയും ചെയ്തു അല്ലെ? പ്രഭുപാദർ പറയുന്നു,
ഒരു സിംഹത്തിനെ കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളും ഭയപ്പെടും അല്ലെ. എന്നാൽ സിംഹത്തിന്റെ കുട്ടിക്ക് സിംഹത്തിന് ഭയമില്ല അല്ലെ. അതിന്റെ അമ്മയോ അച്ഛനോ ആവുന്ന അമ്മയാണെങ്കിൽ അല്ലെ, ആ സിംഹത്തിന്റെ കുട്ടി അതിന്റെ അടുത്ത് പോയി വാല് കുടിക്കും അല്ലെ, അതിനെ ലാളിക്കും സിംഹം. ഓ അതുപോലെ നരസിംഹ ഭഗവാൻ ഭക്തന്മാരുടെ സംരക്ഷകനാണ്. ഓ പരിശുദ്ധ ഭക്തനായിട്ടുള്ള ഭക്തപ്രഹ്ലാദന് യാതൊരു ഭയം ഉണ്ടായില്ല. എല്ലാ ദേവന്മാരും പോലും ഭയപ്പെട്ടപ്പോഴേ ഈ കുട്ടിയായിരിക്കുന്ന ഭക്തപ്രഹ്ലാദൻ അല്ലെ, യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ, യാതൊരു ഭയവുമില്ലാതെ നരസിംഹ ഭഗവാനെ സ്തുതിക്കുകയും അദ്ദേഹത്തിനെ ശാന്തനാക്കുകയും അദ്ദേഹത്തിന്റെ മടിയിലിരിക്കുകയും അദ്ദേഹം ആ നരസിംഹ ഭഗവാൻ വാത്സല്യത്തോടെ പ്രഹ്ലാദ് മഹാരാജാവിനെ ചേർത്ത് പിടിക്കുകയും തലോടുകയും ചെയ്തു എന്ന് നരസിംഹ ഭഗവാൻ പറഞ്ഞു. എത്ര കാലം ഈ ലോകമുണ്ടോ, എത്ര കാലം ഈ ഭൂമിയുണ്ടോ, ലോകമുണ്ടോ, അത്രയും കാലം എന്റെ നാമത്തിന്റെ കൂടെ നീയും എപ്പോഴും അറിയപ്പെടുന്നു. മായപ്പൂരിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ. നരസിംഹ ഭഗവാന്റെ അടുത്ത് തന്നെ ആയിട്ട് പ്രഹ്ലാദ് മഹാരാജാവിന്റെ മൂർത്തിയും ഉണ്ടാവും. അപ്പൊ എന്താണ്, ആ ഭക്തന് വേണ്ടിയിട്ട് അവതരിച്ചതാണ്. അപ്പൊ ഇവിടെ പ്രഭുപാദർ പറയുന്നു, അതുകൊണ്ട് ഭക്തന്മാർക്ക് ഒരിക്കലും ഭഗവാന്റെ ആ രൂപം ഭയപ്പെടുത്തുന്നതല്ല, എന്നാൽ അസുരന്മാരെയൊക്കെ എപ്പോഴും ഭയമുള്ളതാണ് ആ രൂപങ്ങളിൽ. മഹാദേവൻ തുടർന്ന് എല്ലാ മുനിമാരും ഭഗവാനെ സൃഷ്ടിച്ച് സംഹാരങ്ങളുടെ ഉറവിടമായിരിക്കുന്നു. ഈ കർമ്മങ്ങളുടെ വാസ്തവത്തിൽ അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ലെങ്കിലും അതിനാൽ ഭഗവാൻ അപരിമേയൻ എന്ന് വിളിക്കുന്നു എന്ന്. ശേഷന്റെ ഫണങ്ങൾക്കും ഇത് എല്ലാ പ്രപഞ്ചങ്ങളെയും വഹിക്കുന്നുണ്ടെങ്കിലും ഓരോ പ്രപഞ്ചത്തിനും ഒരു കടുക് വിത്തിനോളക്കാൾ ഭാരമുള്ളതായി അദ്ദേഹത്തിന് തോന്നിച്ചില്ല. അതിനാൽ പരിപൂർണത അപേക്ഷിക്കുന്ന ആരാണ് ഭഗവാനെ ആരാധിക്കാതിരിക്കുക? ഈ സമസ്ത പ്രപഞ്ചങ്ങളും എല്ലാം എവിടെയാണുള്ളത്? അനന്തശേഷന്റെ മുകളിലാണ് ഈ സമസ്ത പ്രപഞ്ചവും നിലനിൽക്കുന്നത്. അപ്പൊ എന്താണ് പറയുന്നത് ഇവിടെ? ഒരു കടുകുമണിയോളം, ഒരു കടുകുമണി അത്ര വലിപ്പം, എന്താ പറയാ, അത്ര വെയിറ്റ് ഉള്ള സാധനമല്ല അല്ലെ, ചെറിയ അല്ലെ, അത്രയും വലിപ്പം, എന്താ പറയാ, അത്രയും ഭാരം കുറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ ഈ എല്ലാ സമസ്ത പ്രപഞ്ചങ്ങളും ആ അനന്തന്റെ മുകളിലാണുള്ളത്. എന്നാൽ അനന്തന് ഇതൊക്കെ എന്താണ്, ഒരു കടുകുമണിയോളം മാത്രമേ ഭാരമായിട്ട് അനുഭവപ്പെടുന്നുള്ളൂ എന്ന്. ഇപ്പൊ പ്രഭാതിരിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, ഈ അനന്തശേഷന്റെ അവതാരത്തെ കുറിച്ചിട്ട് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ആദി ലീലയിൽ 5-ാം അധ്യായത്തിൽ 117 മുതൽ 125 വരെയുള്ള ശ്ലോകങ്ങളെ വിശദമാക്കിയിരിക്കുന്നു. അടുത്ത 22-23 ശ്ലോകങ്ങൾ പറയുന്നു, പരമദിവോത്ത് കൃഷ്ണനായ ഭഗവാനിൽ നിന്നും സമഗ്ര ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ ശരീരത്തോടുകൂടിയും ഭൗതിക പ്രകൃതിയുടെ രജഗുണത്തുള്ള പ്രബലമായ ബുദ്ധിയുടെ സംഭരണിമായ ബ്രഹ്മാദേവൻ ആവിർഭവിച്ച് ബ്രഹ്മാവിന്റെ മിഥ്യാഹങ്കാരത്തിൽ നിന്നും എന്റെ പ്രതീതിയും രുദ്രൻ എന്നറിയപ്പെടുന്നവനായ ഞാൻ ജനിച്ചു. എന്റെ സ്വന്തം ശക്തിയാൽ ഞാൻ മറ്റെല്ലാ ദേവന്മാരെയും 5 ഘടകങ്ങളും ഇന്ദ്രിയങ്ങളും സൃഷ്ടിച്ചു. അതിനാൽ ദേവന്മാരും ഭൗതിക ഘടകങ്ങളും ഇന്ദ്രിയങ്ങളും ബ്രഹ്മദേവനും ഞാനും പോലും പാശത്താൽ ബന്ധിക്കപ്പെട്ട പക്ഷികളെ പോലെ ആരുടെ നിയന്ത്രണത്തിലാണോ കഴിയുന്നത് ആ പരമദിവോത്ത് കൃഷ്ണനായ ഭഗവാനെ ഞാൻ ആരാധിക്കും. നേരത്തെ നമ്മൾ സൃഷ്ടിയെ കുറിച്ച് പഠിക്കുമ്പോൾ പഠിച്ചു അല്ലെ, ഭഗവാനിൽ നിന്നും ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നും ബ്രഹ്മാവുണ്ടായി അല്ലെ, ബ്രഹ്മാവിൽ നിന്നും രുദ്രൻ ഉണ്ടായി എന്നുള്ള മറ്റുള്ള ദേവന്മാരുണ്ടായതിനെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നു. അപ്പോ ഈ എല്ലാറ്റിന്റെയും ഉറവിടം എന്ന് പറയുന്നത് ഭഗവാനാണെന്ന് പറയുന്നു. എല്ലാവരുടെയും നിയന്താവ് എന്ന് പറയുന്നത് ഭഗവാനാണ്. അങ്ങനെയുള്ള ആ ഭഗവാനെ ഞാൻ ആരാധിക്കുന്നു. ഭഗവാന്റെ കാരുണ്യത്താൽ മാത്രമേ ഞങ്ങൾക്ക് ഭൗതിക പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും സംഹരിക്കുകയും സംരക്ഷിക്കുവാനും കഴിയുകയുള്ളൂ. ആയതിനാൽ പരമദിവോത്ത് കൃഷ്ണനും ഭഗവാന് ഞാൻ എന്റെ ആദര പ്രണാമങ്ങളാക്കും. അപ്പോ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഇവർ ചെയ്തത്. ഭഗവാന്റെ സേവകരാണ് ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു എന്ന് പറയുന്ന ബ്രഹ്മാവ് തന്നെ പറയുന്നു. നമ്മുടെ സൃഷ്ടിയെ കുറിച്ചൊക്കെ പഠിക്കുമ്പോ, ഞാനല്ല യഥാർത്ഥത്തിൽ ചെയ്യുന്നത്, ഞാൻ ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണം മാത്രമാണ്. ഭഗവാന്റെ ശക്തി അതൊന്നുകൊണ്ട്, ഭഗവാന്റെ ആജ്ഞ കൊണ്ട് ഞാൻ അത് നിർവഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാന് വേണ്ടിയുള്ള ഒരു സേവനം എന്ന നിലയിൽ വഹിക്കുന്നു. അതുപോലെ തന്നെ മഹാദേവനായാലും അല്ലെ, അത് സംഹാരം മഹാദേവൻ ചെയ്യും, അതും ഭഗവാന്റെ ശക്തി അല്ലെ.
എല്ലാറ്റിനെയും ഇല്ലാതാക്കുന്ന കാലം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ? കാലോസ്മി ലോകക്ഷയ. ഓ, കാലം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. എന്നാൽ അത് നിർവഹിക്കുവാനായിട്ട് അല്ലെ, ഓരോ ഡ്യൂട്ടിയും ഓരോരോ ദേവന്മാർക്ക് കൊടുത്തിട്ടുള്ളതാണ് അല്ലെ? യമരാജൻ അല്ലെ, പാപികളായിട്ടുള്ള എല്ലാവരെയും നരകത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട്, മരണശിക്ഷ വിധിക്കുവാനായിട്ട്. അപ്പൊ എല്ലാവർക്കും ഓരോ ചുമതലകൾ കൊടുത്തു. അപ്പൊ ഇവിടെ പറയുന്നു, എല്ലാം നടക്കുന്നത് ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്, ഭഗവാന്റെ സംരക്ഷണത്തിന് കീഴിൽ മാത്രമാണ് എന്ന്. ഞങ്ങളൊക്കെ ആ ഭഗവാന്റെ സേവകരാണ്. ഒരു യജമാനനാൽ നിയന്ത്രിക്കുന്ന ഒരു പക്ഷിയെ പോലെ. അതിന്റെ ഭാഗത്ത് പറയുന്നു, ഈ ശ്ലോകത്തിൽ സൃഷ്ടിയുടെ രത്ന ചുരുക്കം കൊടുത്തിരിക്കുന്നു. സംഘർഷനിൽ നിന്നും മഹാവിഷ്ണുവിൽ നിന്നും ഗർഭോദകശായി വിഷ്ണുവും വിസ്തരിച്ചു. ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നും ജനിച്ച ബ്രഹ്മദേവൻ ആരിൽ നിന്നാണോ മറ്റെല്ലാ ദേവന്മാരും ക്രമാനുഗതമായി ഉത്ഭവിച്ച ആ മഹാദേവന് പിതാവായി ബ്രഹ്മദേവനും മഹാദേവനും വിഷ്ണു ഭഗവാനും വിഭിന്ന ഭൗതിക ഗുണങ്ങളുടെ അവതാരങ്ങളാണ്. അപ്പൊ ഇത് ഓരോ ഗുണങ്ങളുടെയും അധിപനാണ്, അതിന്റെയൊക്കെ നിയന്താവാണ്. അതുകൊണ്ട് അതിന്റെ അധിപനായിട്ട്, ഓരോ ഗുണത്തിന്റെയും അധിപനായിട്ട് ഈ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ ചുമതല നൽകിയിരിക്കുന്നു. മുഴുവൻ ഭൗതിക ബ്രഹ്മദേവന്റെ മഹത്വത്തിൽ നിന്ന് മുഴുവൻ ഭൗതിക പ്രപഞ്ചത്തെയും ബ്രഹ്മദേവൻ സൃഷ്ടിക്കുകയും വിഷ്ണു ഭഗവാൻ സംരക്ഷിക്കുകയും മഹാദേവൻ സംഹരിക്കുകയും ചെയ്യുന്ന എല്ലാ പ്രധാന ദേവന്മാരും, പ്രത്യേകിച്ച് ബ്രഹ്മദേവനെയും മഹാദേവനെയും ഒരു പക്ഷിയുടെ ഉടമ അതിനെ പാശത്താൽ ബന്ധിച്ച് നിയന്ത്രിക്കുന്നത് പോലെ പരമദിവ്യപുരുഷനായ ഭഗവാനാൽ നിയന്ത്രിക്കുന്നു. ചിലപ്പോൾ കഴുകന്മാർ ഈ വിധത്തിൽ നിയന്ത്രിക്കപ്പെടാറുണ്ട്. ഒരു പക്ഷിയെ അതിന്റെ ഉടമ നിയന്ത്രിക്കുന്നത് പോലെ. ഇപ്പോ വിദേശ രാജ്യങ്ങളിലൊക്കെ, ചില ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പരുന്തുകളെയൊക്കെ വളർത്തും അവര്, അതിനെയൊക്കെ നിയന്ത്രിക്കും. അതിന്റെ ചിലപ്പോ മത്സരങ്ങൾ നടത്തും, പലതരത്തിലും അതിനെ പല സേവനങ്ങൾക്കും ഉപയോഗിക്കും. അപ്പൊ എന്താണ്, അത് ആ യജമാൻ പറയുന്നത് പോലെ ചെയ്യും അല്ലെ? ഇപ്പൊ പ്രഭാതിൽ പറഞ്ഞു, ഈ ചിലപ്പോഴൊക്കെ ഇങ്ങനെ നിയന്ത്രിക്കപ്പെടാറുണ്ട്. അപ്പൊ അതുപോലെ എന്താ പറയുന്ന, ഒരു യജമാനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു മൃഗത്തെ പോലെ, ഒരു പക്ഷിയെ പോലെയാണ് ഞങ്ങളൊക്കെ എന്ന് ബ്രഹ്മാവും ശിവനും ഒക്കെ എന്ന് ശിവൻ മഹാദേവനോട് പറയും. ഓക്കെ, നമുക്കിനി ഒരു 24ാമത്തെ ഒരു ശ്ലോകയുടെ നമുക്ക് നാളത്തെ ക്ലാസ്സിലെടുക്കാം. പിന്നീട് 18ാമത്തെ ശ്ലോകം ജംബുദ്വീപ് നിവാസികൾ ഭഗവാനെ സമർപ്പിച്ച പ്രാർത്ഥനകളാണ്. അത് നമുക്ക് പുതിയ വർഷമായിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. നാളെ നോക്കാം. सुरेंद्राय श्रीमद् भागवतम की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे कृष्ण। वंशकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। गुरु वैष्णववृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे कृष्ण. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ക്ലാസ്സിൽ ചുരുക്കാം. हरे कृष्णा प्रभु जी, हरे कृष्णा। हरे कृष्णा प्रभु जी। हरे कृष्णा प्रभुजी। हरे कृष्णा प्रभु जी, हरे कृष्णा। ഓക്കെ, അപ്പൊ ഏകാദശി നാളെ 31-നാണ്. അതിന്റെ പാരണ സമയം എന്ന് പറയുന്നത് ജനുവരി 1-ാം തീയതി 6:52 മുതൽ 10:40 വരെ ഉണ്ട്. സൂര്യോദയം മുതൽ 10:42 വരെ ഉണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഈ വർഷത്തിലെ അല്ലെ, ഈ മാസം നമുക്ക് 3 ഏകാദശി കിട്ടുന്ന. 1-ാം തീയതി മോക്ഷത ഏകാദശി ആയിരുന്നു. പിന്നീട് 16-ാം തീയതി സഫല ഏകാദശി അല്ലെ. ഇപ്പോഴ് നാളെ 31-ാം തീയതി ഉത്രാട ഏകാദശി, വൈകുണ്ഠ ഏകാദശി. അപ്പോ എന്താ, ഭഗവാന്റെ ഒരു കാരുണ്യമാണ്. അപ്പോ എല്ലാവരും ഏകാദശി എടുക്കുക. ഓക്കെ, അപ്പോ നേരത്തെ പറഞ്ഞതുകൊണ്ട് അത് എല്ലാവരും സംശയമൊക്കെ തീർന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അതുകൊണ്ടാണ് ദശമി തിഥിയുമായിട്ട് ചേരുന്ന ഏകാദശി എടുക്കില്ല. അപ്പൊ അത് അങ്ങനെ ശാസ്ത്രങ്ങള് അത് അശുദ്ധമായിട്ട് കണക്കാക്കുന്നു. അതുകൊണ്ടാണ് അതിനടുത്ത ദിവസം ഏകാദശി വ്രതം എടുക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇന്ന് അമ്പലത്തിലൊന്നും പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. ചില ആൾക്കാരൊക്കെ അതെന്താ വൈകുണ്ഠ ഏകാദശി ക്ഷേത്രത്തിൽ പോകാനും വിഷ്ണുവിന്റെ ക്ഷേത്രങ്ങളെ സന്ദർശിക്കുവാനും ഒക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ അമ്പലത്തിലും വൈകുണ്ഠ ദ്വാരമൊക്കെ ആക്കിയിട്ടുണ്ട്. ഓക്കെ. അപ്പൊ ഒരു ക്ഷേത്രത്തിലെ പ്രധാന കവാടത്തിലൂടെ കയറിയിട്ട് വൈകുണ്ഠ ദ്വാരത്തിലൂടെ ഇറങ്ങിപ്പോകണം. വൈകുണ്ഠത്തിലേക്കാണ് പോകുന്നത് എന്നാണ് അവർ കണക്കാക്കുന്നത്. അത് 12 ആൾവാറിലൊരു ആൾവാറ് ഭഗവാൻ തിരിച്ച് വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത് ഈ തിഥിയിലാണ്, ഈ ഏകാദശി തിഥിയിലാണ് എന്ന് അതുകൊണ്ട് അത് അങ്ങനെ അറിയപ്പെടുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. ഓക്കെ. ഹരേ കൃഷ്ണ. കൃഷ്ണപ്രഭുജി ഇന്ന് അതുകൊണ്ട് അമ്പലത്തിൽ പോകാൻ പറ്റില്ലേ? അമ്പലത്തിൽ പോവാ എന്നാണ് പറഞ്ഞത്. വ്രതം എടുക്കുന്നത് നാളെയാണ്. അമ്പലങ്ങളിലൊക്കെ പോവാം. അപ്പൊ പല സ്ഥലങ്ങളിലും അത് ആഘോഷിക്കുന്നുണ്ട്. അപ്പൊ തിഥി അങ്ങനെ വരുന്നത് കൊണ്ട് നമ്മളെ അത് വ്രതം എടുക്കുന്നില്ല എന്നുള്ളൂ. വ്രതം നാളെയാണ്. ഓക്കെ. ഹരേ കൃഷ്ണ. ചില സ്ഥലങ്ങളിലൊക്കെ 2 ദിവസമൊക്കെ ആയിട്ട് ആഘോഷിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ഏകാദശി വൈകുണ്ഠ ഏകാദശി ഉത്സവം എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഗ്രാൻഡ് ആയിട്ടൊക്കെ ആഘോഷിക്കുന്നവര് 2 ദിവസങ്ങളിലൊക്കെ ആയിട്ട്. ഇപ്പൊ ഫാസ്റ്റിംഗ് എടുക്കുന്നത് നാളെയാണ്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരു ഡൗട്ട് ചോദിക്കട്ടെ പ്രഭുജി? ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. പിന്നെ അല്ല, ഇത് വന്നിട്ട് ബന്ധപ്പെട്ടിട്ടല്ല. നമ്മള് മുൻപൊക്കെ ഈ അടുപ്പൊക്കെ ശുദ്ധാക്കാൻ നമ്മള് പശുവിന്റെ ഗോമൂത്രം ചാണകമൊക്കെ ഉപയോഗിച്ചിരുന്നില്ലേ? ഇപ്പോഴും ആ രീതിയിൽ ശുദ്ധമാക്കിയാ മതിയോ? ഹരേ കൃഷ്ണ. ശുദ്ധാക്കിയാൽ മതി. നമ്മുടെ ഇവിടെ ഉണ്ട്, അമ്പലത്തിലൊക്കെ ഉണ്ട്. ഭഗവാന് അഭിഷേകം ചെയ്യുമ്പോഴൊക്കെ അതെടുക്കും. ഗോമൂത്രം, ഇതൊക്കെ പശുവിന്റെ ചാണകം, ഇതൊക്കെ എടുത്തിട്ടാണ് ഭഗവാൻ അഭിഷേകം ചെയ്യുമ്പോൾ പോലെ എന്താ പറയാ പഞ്ചഗവ്യങ്ങൾ, പാല്, തൈര്, നെയ്യ്, ചാണകം, ഗോമൂത്രം, ഇത് 5 ചേർത്തിട്ടാണ് ഭഗവാൻ അഭിഷേകം പോലും ആക്കുക. അപ്പൊ ചെറിയ അളവ് മാത്രം ഉപയോഗിക്കുന്നുള്ളൂ. എല്ലാറ്റിനെയും ശുദ്ധീകരിക്കുവാനായിട്ട് അതാണ് പറയുന്നത് ഗോമൂത്രം, ചാണകം എന്നുള്ളത്. ഓക്കെ. അത് മതി മാതാജി, കേട്ടോ. അശുദ്ധമായതിനെ ശുദ്ധാക്കാൻ അത് ചെയ്താൽ മതി അല്ലേ പ്രഭു? അത് ചിലപ്പോഴൊക്കെ അങ്ങനെ അവിടെ ഗോമൂത്രം തെളിച്ചിട്ട് നമ്മുടെ അമ്പലത്തിൽ തന്നെ സീനിയർ ആയിട്ടുള്ള വൈഷ്ണവരൊക്കെ അവര് പറഞ്ഞു, സീനിയർ ആയിട്ടുള്ള ഭക്തന്മാര് പറയാറുണ്ട്, എന്തെങ്കിലും അത് വസ്തുക്കളൊക്കെ അശുദ്ധമായാൽ അത് ഗോമൂത്രം തെളിച്ചിട്ട് അത് ശുദ്ധാക്കിയിട്ട് ഉപയോഗിച്ചോളൂ എന്നൊക്കെ പറയും. അപ്പൊ അതുകൊണ്ട് അത് മതിയാവും, കേട്ടോ. അത് എന്താ പറയാ, ബാക്കിയുള്ള എല്ലാ മൃഗങ്ങളുടെയും എല്ലാറ്റിന്റെയും മലമൂത്രമൊക്കെ അശുദ്ധമായിട്ടുള്ളതാണ് അല്ലെ. എന്നാൽ പശുവിൻ്റെത് അത് എല്ലാറ്റിനെയും ശുദ്ധമാക്കുന്നതാണ്. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രഭാതർ തന്നെ പറയും, അത് എല്ലാറ്റിനെയും ശുദ്ധീകരിക്കുന്നതാണ് പശുവിന്റെ ചാണകവും